Hare Krishna Mataji. തുടങ്ങി മാതാജി സ്ട്രീം ചെയ്താ തുടങ്ങി കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. അപ്പൊ ഇന്ന് നമ്മള് എങ്ങനെ ക്വിസ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാൻ പോകുന്നത്. 2 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പൊ ചിലരൊക്കെ ക്വിസ് ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു, കാരണം ഞാൻ ഗ്രൂപ്പിൽ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് അയച്ചിരുന്നു. ഇന്ന് നമ്മൾക്ക് അതിന്റെ ഡെമോ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ലൈവ് സ്ട്രീമിംഗ് പോകുന്നത് കൊണ്ട് ഇപ്പൊ മനസ്സിലായില്ലെങ്കിൽ പോലും കുറച്ചു നേരം കഴിഞ്ഞ് യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇത് ഇപ്പൊ ഈ കാണുന്നത് നമുക്ക് സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതിന്റെ ലിങ്ക് ഞാനിപ്പോ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യാം. ഓക്കെ, സോ ഇപ്പൊ ഞാൻ ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആണ് കാണാൻ പറ്റുക. ഇതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പൊ അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ നമുക്ക് മൊബൈൽ ആണെന്നുണ്ടെങ്കിൽ ഈ അറ്റത്ത് ഏറ്റവും അറ്റത്ത് ഒരു 3 വര ഉണ്ടാവും. ആ വരയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാണുന്ന എല്ലാ ഓപ്ഷൻസും വരും. ഹോം, ഓൾ കോഴ്സസ്, ഫോറം, രജിസ്റ്റർ, അങ്ങനെ എല്ലാ ഓപ്ഷൻസും വരും. അപ്പൊ അതിൽ ആദ്യം നമ്മൾ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു രജിസ്ട്രേഷൻ ഫോം കാണും. നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്തത് നമ്മുടെ കോഴ്സിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആയിരുന്നു. കോഴ്സിന് വേണ്ടി നമ്മൾ രജിസ്റ്റർ ചെയ്തു, അതിനുശേഷം നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ആയി. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്വിസിനുള്ള രജിസ്ട്രേഷൻ ആണ്. ഇത് ഒരു തവണ മാത്രം ഇപ്പൊ ചെയ്താൽ മതി. അപ്പൊ നമുക്കിപ്പോ സെക്കൻഡ് ലെവലിൽ പോവാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഈ ഫസ്റ്റ് ലെവലിന്റെ തന്നെ ക്വിസ് നിങ്ങൾക്ക് വീണ്ടും ചെയ്യണം. അങ്ങനെ ഓരോ ലെവലും, ഇതിന്റെ നമുക്ക് കുറെ ലെവൽസ് ഉണ്ട്. നമുക്ക് ഭക്തിശാസ്ത്രി, ഭക്തി വൃക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഓരോ ലെവലിൽ പോകുമ്പോഴും നിങ്ങൾക്ക് ഇപ്പൊ ചെയ്യുന്ന രജിസ്ട്രേഷൻ വെച്ച് തന്നെ നിങ്ങൾക്ക് എല്ലാ ക്വിസും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടത് മാത്രം ഇന്ന് ഒന്ന് നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ അതുപോലെ രജിസ്റ്റർ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ ക്വിസും ചെയ്യാം. ആദ്യം നമ്മളിവിടെ നെയിം ആൻഡ് കോൺടാക്ട് ഇൻഫോ കൊടുക്കണം. ആ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു രജിസ്ട്രേഷൻ ഫോം വരും. അവിടെ നമ്മൾ നെയിം ആൻഡ് കോൺടാക്ട് ഇൻഫോ. അപ്പൊ ഈ നെയിം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ മെയിൽ ID കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു യൂസർ നെയിമും കൊടുക്കാം. ഇപ്പൊ യൂസർ നെയിം എന്ന് പറയുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങളുടെ പേരും ഏതെങ്കിലും ഒരു നമ്പറും കൊടുത്താൽ പോലും അത് യൂസർ നെയിം ആണ്. അപ്പൊ അങ്ങനെ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മെയിൽ ID തന്നെ കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം ഇവിടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും അടിച്ചു കൊടുക്കാം. അതായത് സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എങ്ങനത്തെ പേരാണ്, എന്ത് പേരാണോ വരേണ്ടത്, ഫുൾ നെയിം ആയിട്ട് എങ്ങനെ വരണോ നിങ്ങൾക്ക് അതുപോലുള്ളത് അടിച്ചു കൊടുക്കുക. പിന്നെ അതിനുശേഷം ആ കോണ്ടാക്ട് ഇൻഫോ എന്ന് പറയുന്ന സ്ഥലത്ത് വീണ്ടും മെയിൽ ID യും പാസ്വേഡും ആണ് അടിച്ചു കൊടുക്കേണ്ടത്. മെയിൽ ID എന്ന് പറയുമ്പോൾ ഇതിനു വേണ്ടി തന്നെ ഒരു മെയിൽ ID ഒന്നും എടുക്കണം എന്നില്ല. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ ID തന്നെ ഇവിടെ അടിച്ചു കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ പാസ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മെയിൽ IDയുടെ പാസ്വേഡ് അല്ല, ഈ ഭഗവത് ഗീത ക്ലാസ്സിന് നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ പാകത്തിന് പറ്റുന്ന ഒരു പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കണം. അപ്പൊ അത് 2 ഭാഗത്തും മെയിൽ IDന്റെ ശേഷം പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഈ പാസ്വേഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന ഓർത്തു വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. അപ്പൊ രജിസ്ട്രേഷൻ എന്നുള്ള പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ. മെയിൽ ID, നെയിം, ഫുൾ നെയിം, പാസ്വേഡ്. പിന്നെ അതിനുശേഷം ഈ താഴെ കാണുന്ന 3 ഡയലോഗ് ബോക്സും ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് വിടണം. അത് 3ഉം ടിക്ക് ചെയ്ത് വിട്ടിട്ട് ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇത്രയാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് ലോഗിൻ എന്നുള്ളതിലേക്ക് പോകണം. ലോഗിൻ പോകുന്ന സമയത്ത് നമുക്ക് ഈ നമ്മൾ അവിടെ അടിച്ചു കൊടുത്ത മെയിൽ ID യും പാസ്വേഡ് അവർ ചോദിക്കും. അപ്പൊ മെയിൽ ID യും നമ്മൾ അടിച്ചു കൊടുത്ത പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ട് ലോഗിൻ കൊടുക്കുക. അപ്പൊ ഇപ്പൊ നമ്മൾ കാണുന്നത് രജിസ്ട്രേഷന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്തിട്ട് കാണുന്നത് നമ്മുടെ പേജാണ്. നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റിൽ നമ്മുടെ ഹോം പേജാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ ലോഗിൻ ചെയ്ത നിങ്ങളുടെ പേജ്. അപ്പൊ അതിൽ നമ്മൾക്ക് കുറച്ചൊരു ചേഞ്ചസ് വരുത്തണം. ഈ ഗോ ടു മൈ അക്കൗണ്ടിൽ പോയിട്ട് ഈ എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കണം. അപ്പൊ നമ്മൾ എന്തിനാ അത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേര് തന്നെയാണോ വരുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുന്നത്. എഡിറ്റ് പ്രൊഫൈൽ ഡിസ്പ്ലേ നെയിമിൽ നിങ്ങളുടെ പേര്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സർട്ടിഫിക്കറ്റിൽ വരാൻ ഉദ്ദേശിക്കുന്ന പേര് തന്നെയാണോ കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. എന്ന് നോക്കിയിട്ട് അത് ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി അടിച്ചു കൊടുത്തിട്ട് ഇവിടെ താഴെ സേവ് ചേഞ്ചസ് എന്നുള്ളതും കൂടെ ക്ലിക്ക് ചെയ്ത് വിടാം. അതും കൂടെ ആവുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. അപ്പൊ ആദ്യം രജിസ്ട്രേഷൻ, പിന്നെ ലോഗിൻ, പിന്നെ നമ്മുടെ ഈ
പ്രൊഫൈൽ എഡിറ്റ് മാറ്റുന്നത്. ശേഷം നമ്മൾ നമ്മുടെ ക്വിസിലോട്ട് പോവുകയാണ്. ക്വിസിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഓൾ കോഴ്സസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി താഴെ, ഇതിപ്പോ ആദ്യം കാണുന്നത് ചെറിയ കുട്ടികളുടെ 6 to 10 ഇയേഴ്സിന്റെ കുട്ടികളുടെ ക്ലാസ് ആണ്. പിന്നെ 11 to 16 ഇയേഴ്സിന്റെ ക്വിസ് ആണ്. പിന്നെ നമുക്ക് ഏറ്റവും താഴെ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days എന്ന് പറഞ്ഞിട്ട് ലെവൽ 1 എന്നുള്ളതുണ്ടാവും. ഇതാണ് നമ്മൾ ഇപ്പൊ ചെയ്യുന്നത്, നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കോഴ്സിന്റെ ക്വിസ്. അപ്പൊ അതിൽ നമ്മൾ മലയാളം ആണ് നമ്മുടെയൊക്കെ ലാംഗ്വേജ് എന്നുള്ളതുകൊണ്ട് മലയാളം ക്ലിക്ക് ചെയ്യാം. അല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആണെങ്കിൽ നിങ്ങൾക്ക് അതും ചൂസ് ചെയ്യാം. ഏതാണോ സൗകര്യം, വായിച്ചാൽ മനസ്സിലാവുന്ന രീതിക്കുള്ളത് ചൂസ് ചെയ്യാം. അതിനുശേഷം മലയാളം എടുത്തിട്ട് ആദ്യം നമ്മൾ ഡേ 0 ക്വിസ് ആണ് ചെയ്യേണ്ടത്. ഡേ 0 നമ്മൾക്ക് വളരെ ജനറിക് ആയിട്ട് എന്താ പറയാ, നമ്മൾ ക്ലാസ്സിൽ എങ്ങനെ, ഇപ്പൊ നമ്മുടെ ഗീത ക്ലാസ് നടക്കുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം, നമുക്ക് ഇതിന്റെയൊക്കെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. നമുക്ക് വെബ്സൈറ്റ് ഞാൻ ഓൾറെഡി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇപ്പൊ ചാറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ ഇത് ISKCON മംഗളൂരിന്റെ ഫേസ്ബുക്ക് പേജ് ആണ്. ഈ ഫേസ്ബുക്ക് പേജിൽ നമുക്ക് എല്ലാ അപ്ഡേഷൻസും വരും. ഇവിടെ ഈ പറയുന്ന പോലെ ഇതിപ്പോ അടുത്ത ഗീത ക്ലാസ് എപ്പോഴാണ്, ഇതിപ്പോ പഴയതിന് മീൻസ് ഇപ്പൊ നടക്കുന്ന ഗീത ക്ലാസിന്റെ അപ്ഡേഷൻ ആണിത്. അതുപോലെ എല്ലാ അപ്ഡേഷൻസും നമുക്ക് ഈ ഫേസ്ബുക്കിൽ വരുന്നത് കൊണ്ട് നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുവാണെങ്കിൽ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതിൽ വരും. ഓക്കെ. പിന്നെ അടുത്തത് എന്താന്ന് വെച്ചാൽ ഈ യൂട്യൂബ് പേജും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഇതില് രാവിലെ 4:30 മംഗളാരതി ഉണ്ട്. ആ മംഗളാരതി മുതല് ടെമ്പിളിൽ നടക്കുന്ന ഓരോ പരിപാടിയുടെയും ലൈവ് അപ്ഡേറ്റ് കാണാം നമുക്ക്. ഇപ്പൊ നടക്കുന്ന ക്ലാസ്സിന്റെ ലൈവ് അപ്ഡേഷൻ ആണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സിന്റെയും ലൈവ് അപ്ഡേഷൻ ഇത് മാത്രം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും. യൂട്യൂബിൽ ഓരോതിന്റെയും ലൈവ് അപ്ഡേഷൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് മാത്രമല്ല, ടെമ്പിൾ കൺസ്ട്രക്ഷൻ, ഇപ്പൊ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ അപ്ഡേഷൻസ് ഇതാ കണ്ടോ, ഇതൊക്കെ ടെമ്പിൾ കൺസ്ട്രക്ഷൻസിന്റെ അപ്ഡേഷൻ ആണ്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അതിന്റെ ഉണ്ടാവും. പിന്നെ ഇത് ഭഗവത്ഗീത ക്ലാസ് മാത്രമല്ല, അതിന് പുറമെ നമുക്ക് ഭാഗവതം ക്ലാസിന്റെ ഷോർട്ട് ക്ലാസ്സസിന്റെയും ഷോർട്ട് ഭാഗവതം ക്ലാസിന്റെ അങ്ങനെ 8 മണിക്കുള്ള ഭാഗവതം ക്ലാസിന്റെയും മലയാളം ഭാഗവതം ക്ലാസിന്റെയും എല്ലാം ഇതിൽ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും യൂട്യൂബ് പേജ് കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, അങ്ങനത്തെ ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ. അപ്പൊ അത് ഞാൻ ഇന്നലെ അയച്ച ഒരു ലിങ്ക് ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് എല്ലാം ചെയ്യാം. പിന്നെ ഇതില് 0 ഡേയില് വരുന്ന ക്വിസിന്റെ ചില ചോദ്യങ്ങൾ എന്താന്ന് വെച്ചാൽ, നിങ്ങൾ എങ്ങനെയാണ് ഗ്രൂപ്പിൽ ക്ലാസ്സിൽ ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെ പെരുമാറേണ്ടത്, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരോടാണ് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വിസ് ചെയ്യുന്നതിലോ അല്ല ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെ ബന്ധപ്പെടണം എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ. മീൻസ് അത് വായിച്ചു നോക്കിയിട്ട് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം ഞാൻ. ഇപ്പൊ ഈ ചോദ്യം വരുന്ന സമയത്ത് കോഴ്സ്, ക്ലാസ് സമയ മാറ്റങ്ങൾ, ക്വിസ് പ്രശ്നങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട മറ്റ് ആശങ്കകൾ എന്നിവയെ കുറിച്ച് സംശയങ്ങൾ ആരോട് ചോദിക്കാം. അപ്പൊ നമ്മള് ഗ്രൂപ്പ് അഡ്മിൻസ് ഉണ്ട്. ഗ്രൂപ്പ് നോക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം അതിൽ കുറെ ഗ്രൂപ്പ് അഡ്മിൻസ് ഉണ്ട്. മീറ്റിംഗിലെ കോഹോസ്റ്റ്, ഇതിൽ നമുക്ക് മീറ്റിംഗിൽ കോഹോസ്റ്റ് കാണുന്നുണ്ട്, അവരോട് ചോദിക്കാം. വെബ്സൈറ്റിലെ വോളണ്ടിയർ ചാറ്റ് പിന്തുണ അതും ഉണ്ട്. പിന്നെ അതിലൊരു മെയിൽ ID ഉണ്ട് നമുക്ക്. ആ മെയിൽ IDക്ക് നിങ്ങൾ മെയിൽ അയച്ചാലും നിങ്ങൾക്ക് അവർ മറുപടി തരും. അപ്പൊ ഇതെല്ലാം മുകളിലുള്ളവ എല്ലാം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇങ്ങനത്തെ ചില ചോദ്യങ്ങളാണ് ഡേ 0 ഉണ്ടാവുക. ആദ്യം ചെയ്യുന്നവർ അത് ചെയ്താലേ അടുത്ത ക്വിസിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് ഡേ 3 ആണെങ്കിൽ പോലും നിങ്ങൾ ആദ്യത്തെ ക്വിസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ എല്ലാ ഓപ്ഷൻസ് ആണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഏതാ വെച്ച ആൻസർ കൊടുത്ത് കറക്റ്റ് ആണെങ്കിൽ ഗ്രീൻ വന്നിട്ട് താഴെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം വരും. മീൻസ് അതിന്റെ ഫീഡ്ബാക്ക് വരും, എന്തുകൊണ്ട് ഈ ഉത്തരം കറക്റ്റ് ആണ്. അല്ല തെറ്റാണെങ്കിൽ പോലും ഇപ്പൊ നമുക്കൊരു ജസ്റ്റ് ഒരു ഇത് കൊടുക്കുന്ന സമയത്ത് അത് എന്തുകൊണ്ട് തെറ്റാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് കറക്റ്റ് ആണ് എന്നുള്ള എക്സ്പ്ലനേഷൻ വരും. അതിനു വേണ്ടിയിട്ട് ഇത് കാണിച്ചു തന്നെ. അപ്പൊ താഴെ അതിന്റെ എക്സ്പ്ലനേഷനും ഏത് ശ്ലോകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഇതാ കണ്ടോ, 1.28 1.36. അപ്പൊ അങ്ങനെ അതിന്റെ ശ്ലോകം ഏത് ശ്ലോകമാണെന്നുള്ളതും അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ 18 അധ്യായങ്ങളുടെയും ക്വിസ് ചെയ്യണം. നമുക്ക് 18 അധ്യായങ്ങളും ചെയ്തതിന് ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചത്. ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. 18 അധ്യായങ്ങളും കഴിഞ്ഞതിന് ശേഷം ഈ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ നമുക്കിവിടെ അടുത്ത ഒരു പേജില്
നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയി കിടക്കുന്നുണ്ടാവും. നമ്മൾ അതിവിടെ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തു എന്ന് വെച്ചാൽ ഇതാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്. 18 ദിവസത്തെ കോഴ്സ് കഴിയുന്ന സമയത്ത് നിങ്ങൾ എടുക്കാൻ പോകുന്ന സർട്ടിഫിക്കറ്റ് ആണത്. ഓക്കെ, അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് എവിടെയെങ്കിലും സേവ് ചെയ്ത് വെക്കാം, അല്ല പ്രിന്റ് ചെയ്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ പ്രിന്റ് ചെയ്ത് എടുത്ത് വെക്കാം, അങ്ങനെ. ഓക്കെ, ശേഷം നമ്മള് സപ്പോസ് ഈ ക്വിസ് നമ്മൾക്ക് ഒന്നും ചെയ്യാതെ നിങ്ങൾ അടുത്തതിലേക്ക് ചെയ്യാൻ പോവാണ്, ഡേ 0 ചെയ്യാതെ അല്ലെങ്കിൽ ഡേ 1 ചെയ്യാതെ, ഇപ്പൊ ഡേ 0 ഇതിലില്ല. ഓക്കെ ഫൈൻ, ഒരു മിനിറ്റ്. ഡേ 0 ചെയ്യാതെ നിങ്ങൾ ഡേ 1 പോവാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് എഴുതി കാണിക്കും. അപ്പൊ നമ്മൾ ഡേ 0 മുതൽ തുടങ്ങണം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, നമ്മളെ ക്വിസ് സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ള പരിപാടികളുള്ളത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ നമുക്ക് കുറച്ചു നേരം ഓൾ പാർട്ടിസിപ്പൻസിന് ഗ്രൂപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിലൂടെയും സംശയം ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്താൽ മതി. എന്റെ നമ്പർ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചെയ്യാം. വിളിച്ചാൽ എപ്പോഴും കിട്ടണമെന്നില്ല, അതുകൊണ്ട് വാട്സപ്പ് ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും സംശയം ഉണ്ട്, ക്വിസ് സംബന്ധമായ സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, ധന്യമാതാജി. അപ്പൊ ക്വിസ് സംബന്ധമായ സംശയം ആർക്കില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ലീവ് ചെയ്യട്ടെ മാതാജി. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ധന്യവാദം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവര് നോക്കിയിട്ട് പിന്നെ പറയില്ലേ? ഇപ്പൊ അവർക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ മാതാജി, നോക്കിയിട്ട് പിന്നെ പറഞ്ഞാൽ മതി. ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തോട്ടെ, അതിൽ റിപ്ലൈ കൊടുക്കാം. മാതാജിയുടെ നമ്പർ ഒന്നും കൂടി ഒന്ന് ഇട്ടാൽ മതി. ഇടാം മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഒരു സെക്കൻഡ്, ഞാൻ ഷെയർ ഒന്ന് ചെയ്തേ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് ഷെയർ ചെയ്തു. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഗ്രൂപ്പിൽ ചോദിക്കുക. ഓക്കെ, മാതാജി അത് കറക്റ്റ് ചെയ്ത് തന്നോളും. ഓക്കെ, ഗ്രൂപ്പ് ഓപ്പൺ ആക്കുമ്പോ രേണു മാതാജി ഓപ്പൺ ആക്കുമ്പോ അതിലേക്ക് ചോദിക്കുക. ഓക്കെ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണകൃഷ്ണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം ഹംസം ന കയതി ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദേ പാശ്ചാത്യ ദേശതാരിണേ. ജയോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. നമുക്ക് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് തുടങ്ങാം. ഹരേ കൃഷ്ണ. രേണു മാതാജി, മിനി മാതാജി ക്ലാസ് കഴിയാൻ നിൽക്കണ്ട, നിങ്ങളുടെ ടൈം ആയപ്പോ ഇപ്പോഴും കേട്ടോ. നോ പ്രോബ്ലം മാതാജി, ഞാൻ കാണും മാതാജിയുടെ കൂടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ്സില്ലേ ഇന്ന് ബുധനാഴ്ച. ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് കർമ്മയോഗം എന്ന മൂന്നാമത്തെ ലെസണിലെത്തി. നമ്മള് ആദ്യത്തെ ലെസൺ എന്തായിരുന്നു? അർജുന വിഷാദ യോഗം എന്ന് പറയുന്ന അർജുനന്റെ വിഷാദമാണ് നമ്മൾ കണ്ടത്. അതിന്റെ റീക്യാപ്പും നമ്മൾ ഇന്നലെ നോക്കി. ഇന്നലത്തെ ലെസൺ സാംഖ്യയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വിസ്തരിച്ച് പറയുന്നത് എന്നർത്ഥം. ഇന്ന് നമ്മൾ കർമ്മയോഗം എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ കർമ്മം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. കർമ്മവും യോഗവും എന്ന് പറഞ്ഞാൽ, യോഗം എന്ന് പറയുന്നത് കണക്ഷൻ ടു ഗോഡ് എന്നതാണ്, ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. അപ്പൊ കർമ്മവും ഭഗവാനുമായിട്ട് നമ്മൾ എങ്ങനെയാണ് ബന്ധിപ്പിക്കുക, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കർമ്മ യോഗം എന്ന് പറയുന്നത് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകാം, നമ്മളുടെ കുറച്ച് ടൈം പോയി. 42 or 43 ശ്ലോകങ്ങളുണ്ട് ഇന്നത്തെ ലെസണിൽ. ഇന്നലത്തെ ആയിരുന്നു സെക്കൻഡ് ലാർജസ്റ്റ് ലെസൺ സാംഖ്യ യോഗം എന്ന് പറയുന്നത്. അതില് ഭഗവാന്റെ അടുത്ത് അർജുനൻ സറണ്ടർ ആവുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ കൃഷ്ണ ഉവാച എന്ന് പറയാതെ ഭഗവാൻ ഉവാച എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണനെ എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ആരാണ് ഭഗവാനെ ഡിഫൈൻ ചെയ്തത്? പരാശര മുനിയാണ്. വേദവ്യാസ മഹർഷിയുടെ അച്ഛനായിട്ടുള്ള പരാശര മുനിയാണ്
എന്ത് ഭഗവാൻ എന്നുള്ള വേർഡ് ഡിഫൈൻ ചെയ്തത് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി, സ്ട്രെങ്ത്, ഫെയിം, വെൽത്ത്, പിന്നെ പിന്നെ ഫെയിം, റിനൗൺസിയേഷൻ, ഇതെല്ലാം ഏറ്റവും കൂടുതൽ ആരിലാണോ ഉള്ളത് ആ ആളാണ് ആൻഡ് ഭഗവാൻ എന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ ബ്യൂട്ടി, സ്ട്രെങ്ത്, ഫെയിം എന്ന് പറയുന്നത്, വെൽത്ത് എന്ന് പറയുന്നത്, നോളജ് എന്ന് പറയുന്നത്, റിനൗൺസിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയുമാണ് ഭഗവാനിലുള്ളത് ഏറ്റവും കൂടുതലായിട്ട്. അപ്പം അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പിന്നെ എന്താണ് ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് നമ്മൾ കണ്ടു. ഭഗവാന്റെ അംശമാണ് ആത്മാവ് എന്ന് പറയുന്നത്. തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 ഫ്രാക്ഷൻ ആണ് അതിന്റെ വലിപ്പം എന്ന് നമ്മൾ കണ്ടു. അതിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, കാറ്റ് കൊണ്ട് ശോഷിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഒരു മുഷിഞ്ഞ വസ്ത്രം എടുത്ത് മാറ്റുന്നത് പോലെയാണ് ഒരു ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ശരീരത്തിൽ നിന്ന് നല്ല ശരീരത്തിലേക്ക് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഭഗവാൻ ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് ആയിട്ട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? ആത്മാവിനെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റില്ല. ദ്രോണരെയും ഭീഷ്മദേവനെയും ഒക്കെ കൊല്ലാനുള്ള വിഷമം കൊണ്ട് അർജുനൻ പറഞ്ഞത് അവരെല്ലാം പൂജാർഹാവരിസൂദന, അവരെല്ലാം പൂജയ്ക്ക് അർഹരാണ് ഭഗവാനെ. ഞാൻ എങ്ങനെയാണ് അവരെ അമ്പും കൊണ്ട് വേദനിപ്പിക്കുക എങ്ങനെയാണ് എന്ന് ചോദിച്ചതിനാണ് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു എല്ലാ സെൻസസിനെയും, നമ്മളുടെ സെൻസസ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്? എന്തെങ്കിലും സുഖവും ദുഃഖവും എല്ലാം ക്ലൈമറ്റ് ചേഞ്ചസ് പോലെ തന്നെയാണ്. ഇന്ന് മഴയാണെങ്കിൽ നാളെ വെയിലായിരിക്കും, അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് മാറി വരുന്നത് പോലെ തന്നെയാണ് സുഖവും ദുഃഖവും. അതിലൊരാള് ധീരനായിട്ടുള്ള ഒരാള് ധീരസക്രന് ബുദ്ധ്യധി, അതിലൊരാള് അത്രയ്ക്ക് വിഷമിക്കാൻ പാടില്ല, നിസ്സംഗനായിരിക്കും, നോർമൽ ആയിട്ടിരിക്കുക, ഓർഡിനറി ആയിട്ടിരിക്കുക, കൺട്രോൾഡ് ആയിട്ടിരിക്കുക. നമ്മളുടെ സെൻസസ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നതാണ് ഋഷികേശൻ എന്നതിന്റെ അർത്ഥം തന്നെ. നമ്മൾക്ക് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനെ ഏൽപ്പിക്കുക. ഭഗവാന് സുഖമായിട്ട് നന്നായിട്ട് അറിയാം എല്ലാവരുടെയും, ഈ ഭൂമിയിലുള്ള നമ്മളുടെ മനുഷ്യരുടെ മാത്രമല്ല ഓരോ ജീവജാലങ്ങളുടെയും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. പുൽക്കൊടിയുടെയും ഉറുമ്പിന്റെയും എത്രയോ കൃമികീടങ്ങളുടെയും എത്രയോ സൂക്ഷ്മാണുക്കളുണ്ട് ഈ വായുവിലൊക്കെ. അതിന്റെ എല്ലാത്തിന്റെയും ഭൂതവും ഭാവിയും എല്ലാം അറിയുന്ന ഭഗവാൻ അവരുടെ എല്ലാം ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാനെ ഋഷികേശ എന്ന് അർജുനൻ വിളിച്ചത് തന്നെ. ഋഷികേശ എന്ന് വിളിച്ചുകൊണ്ടാണ് ഭഗവാനോട് ഇങ്ങനെ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, നമ്മളെക്കാളും സ്ട്രെങ്ത് കൂടുതലുള്ള ഒരാളിന് നമ്മളുടെ ആ കൺട്രോൾ ചെയ്യാൻ കൊടുത്താൽ എന്താ സംഭവിക്കുക? നമ്മൾക്കത് ഓട്ടോമാറ്റിക് ആയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെയും പറഞ്ഞത്, പാർത്ഥസാരഥിയായിട്ടുള്ള ഭഗവാന്റെ കയ്യിൽ നമ്മളുടെ ശരീരമാകുന്ന രഥം ഏൽപ്പിച്ചു കൊടുക്കുക. എന്താ സംഭവിക്കുക? ഭഗവാൻ അത് വളരെ ഈസി ആയിട്ട് നന്നായിട്ട് കൊണ്ടുപോയിക്കൊള്ളും. നമ്മളെ എവിടെയാണോ എത്തിക്കേണ്ടത് ഭഗവാൻ അത് സേഫ് ആയിട്ട് എത്തിച്ചുകൊള്ളും. ഇതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എങ്ങനെയാണ് മൈൻഡ് കൺട്രോൾ എന്നുള്ളതും, എങ്ങനെയാണ് നമ്മൾ കർമ്മം എന്നത് എന്താണ് നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും ഗൃഹസ്ഥാശ്രമികളായിരിക്കും. എന്താണ് ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മം, കർമ്മം എന്ന് പറയുന്നതാണ് ഇന്ന് നമ്മൾ അധ്യായം 3 കർമ്മയോഗം എന്ന ടൈറ്റിലിൽ തന്നെ വരുന്ന കർമ്മയോഗം എന്ന ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. ധാരാളം സംശയങ്ങളൊക്കെ വരാനുള്ള ലെസണാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നു, 3.1 അർജുനനാണ് ചോദിക്കുന്നത്. അർജുന ഉവാച്ച് ധ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർ ജനാർദ്ദന തത്തിൻ കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ ചോദിക്കുന്നു, കേശവ എന്ന് പറഞ്ഞ കേശി എന്ന അസുരനെ നിഗ്രഹിച്ചവൻ, ജനാർദ്ദന എന്ന് പറഞ്ഞാൽ പഞ്ചജനൻ എന്ന അസുരനെ നിഗ്രഹിച്ചവൻ, അതുകൊണ്ടാണ് ജനാർദ്ദന എന്ന പേര് വന്നത്. അപ്പം ധ്യായസി ചേത് കർമ്മണസ്തേ, അല്ലയോ കേശവ ജനാർദ്ദന, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ ഭഗവാൻ ഇന്നലെ എന്താ പറഞ്ഞത്? ബുദ്ധി കൊണ്ട് കൺട്രോൾ ചെയ്യാനാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളും ബുദ്ധി കൊണ്ട് കൺട്രോൾ ചെയ്ത് ജയാപജയങ്ങളോ ഒന്നും നോക്കാതെ നീ കർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക, നിന്റെ ഡ്യൂട്ടി ചെയ്യുക എന്ന് പറഞ്ഞത് കൊണ്ടാണ് ബുദ്ധിയാണ് ശ്രേഷ്ഠം എന്ന് അർജുനന് മനസ്സിലായി. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തിനാ ഈ ക്രൂരമായ കർമ്മത്തിന് നീ പ്രേരിപ്പിക്കുന്നത്? യുദ്ധമാണ് കർമ്മം എന്ന് പറഞ്ഞു. ക്ഷത്രിയന്റെ ധർമ്മവും കർമ്മവും എല്ലാം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അവരവരുടെ ഡിവൈസ് മ്യൂട്ട് ചെയ്യുക പ്ലീസ്. എല്ലാവരോടും ഓരോ പ്രാവശ്യവും പറയാൻ പറ്റില്ല. എല്ലാവരും അവരവരുടെ ഡിവൈസ് ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക. ഡൗട്ട് ഉള്ളപ്പോൾ മാത്രം അത് ഓപ്പൺ ആക്കിയിട്ട് ചോദിക്കണം, മ്യൂട്ട് ചെയ്ത് ചോദിക്കുക. ഓക്കെ.
ഫലാകാംക്ഷയോടെ ചെയ്യും. അതല്ലെങ്കിൽ ഞാൻ എപ്പോഴും പാർട്ടിസിപ്പൻസിൽ പോയിട്ട് മ്യൂട്ട് ചെയ്തിട്ട് എനിക്ക് ടൈം പോകില്ലേ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ക്ലാസ് 9 മണിക്ക്. ഓക്കെ, മ്യൂട്ട് ചെയ്ത് വെക്കുക പ്ലീസ്. ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിലും എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുകയാണ്. പിന്നെ എന്തിനാ യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നത്? എന്തിനാണ്? വ്യാമിശ്രേണേവ വാക്യേന, വ്യാമിശ്രേണേവ മിക്സഡ് ആയിട്ടുള്ള ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്തിനാ എന്റെ ബുദ്ധിയെ മോഹിപ്പിക്കുന്നത്? ബുദ്ധി മോഹയസീവമേ തദേകം, ഒന്ന്, തത് ഏകം, ഏകമായിട്ടുള്ളത് ഒരെണ്ണം പറഞ്ഞു തരൂ. വധ നിശ്ചിത്യ, വധ എന്ന് പറഞ്ഞാൽ പറയൂ, നിശ്ചയിച്ചിട്ട് ഒന്ന് പറയൂ. യേന ശ്രേയോഹമാപ്നുയാം, ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്ന് തീർത്ത് പറഞ്ഞു തരൂ. പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് വായിച്ചാൽ നമ്മൾക്ക് അതിന്റെ മീനിങ് മനസ്സിലാവും ശ്ലോകത്തിന്റെ. ഓക്കെ, വ്യാമിശ്രേണേവ വാക്യേന, ദ്വയാർത്ഥങ്ങളുള്ള വാക്യങ്ങൾ കൊണ്ട് എന്തിനാ ഭഗവാൻ എന്റെ ബുദ്ധിയെ മോഹിപ്പിക്കുന്നത്? എനിക്ക് ഏറ്റവും തദേകം വധ നിശ്ചയിക്കുക, ഒന്ന് നിശ്ചയിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരൂ, എന്താണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്? ഞാൻ ബുദ്ധി കൊണ്ട് എന്നെ കൺട്രോൾ ചെയ്യണോ അതോ ഞാൻ യുദ്ധം ചെയ്യണോ എന്നുള്ളത്. ന കർമ്മനാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേന സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ഇനി ഭഗവാൻ പറയാൻ പോകുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഒരാള് ഇപ്പൊ വീട്ടിലിരുന്നിട്ട് പെൺകുട്ടികളൊക്കെ ഉണ്ട്, 4-5 പെൺകുട്ടികളുണ്ട്, എല്ലാവരുടെയും കല്യാണം കഴിപ്പിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിവില്ല എന്ന് പറഞ്ഞിട്ട് ഒരാള് കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് എന്റെ ഡ്യൂട്ടി അല്ല എന്ന് പറഞ്ഞിട്ട് സന്യാസം സ്വീകരിച്ചുകൊണ്ട് ഹിമാലയത്തിലൊക്കെ പോയിരുന്നാല് അയാൾക്ക് പൂർണ്ണതയുണ്ടാവില്ല, കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തിയും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ട ഡ്യൂട്ടികളൊക്കെ വളരെ ഭംഗിയായിട്ട് ഡിറ്റാച്ച്മെന്റോട് കൂടി അതിൽ ആസക്തി വെക്കാതെ നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് നമ്മൾ ചെയ്ത് തീർക്കുക. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട്, ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുക. ആ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരാൾക്ക് സന്യാസത്തിന്റെ ആ മനസ്ഥിതി നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോ നമ്മൾ കാഷായ വസ്ത്രം ഉപയോഗിച്ച് കാഷായ വസ്ത്രം ധരിച്ചിട്ട് നമ്മൾ കമണ്ഡലവും വടിയും ഒക്കെ എടുത്തിട്ട് വീട് വിട്ട് പോയി എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരാൾ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാകുന്നില്ല. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര 3.9 ഭഗവാൻ പറയുന്നു, യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന ആ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. എങ്ങനെയാണ് മുക്തി ഉണ്ടാവുക? നമ്മൾക്ക് കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് എങ്ങനെയാ ബന്ധമുക്തനായിരിക്കാൻ സാധിക്കുക? യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര, യജ്ഞമാണ് ഭഗവാന് വേണ്ടിയുള്ള കർമ്മമാണ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യുക. എന്തു തന്നെ ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. നമ്മളുടെ എല്ലാവരും, നമുക്കുള്ളവരെല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ ആരുണ്ട്? പരമാത്മാവുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം പരമാത്മാവ് എനിക്ക് തന്നതാണ് ഈ ഡ്യൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് കഴിഞ്ഞ ജന്മങ്ങളിലെയൊക്കെ നമ്മളുടെ കർമ്മങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾക്ക് കടങ്ങൾ ഉണ്ടാകും, ഈ എല്ലാവരോടും നമ്മൾക്ക് അതിന്റെ ഋണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അങ്ങനെയുള്ള ഫാമിലി നമ്മൾക്ക് തന്നിരിക്കുന്നത്. ചെയ്യേണ്ട ജോലികളൊക്കെ എന്താണ്? ഒരു ഗൃഹസ്ഥാശ്രമിക്കുള്ളത് ജോലി എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറയുന്നത് സ്വന്തം അച്ഛനമ്മമാരോടും ഭാര്യ കുട്ടികൾ മാത്രമല്ല നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മളുടെ പെറ്റ്സും കുലദേവതകളും ഗ്രാമദേവതയും ഇഷ്ടദേവതയും പിന്നെ സന്യാസിമാരും പശു പക്ഷി എന്നുള്ളതെല്ലാം ഗൃഹസ്ഥാശ്രമിയുടെ ആ ഒരു കൺട്രോളിൽ വരേണ്ടതാണ്. അവരെ ആശ്രയിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും, കുലദേവത സർപ്പദൈവങ്ങൾ, ഇതെല്ലാം ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മമാണ്. അപ്പൊ വീട്ടിലുള്ളവരെ മാത്രം നോക്കിയാൽ പോരാ, അത് നമ്മളുടെ കർമ്മം തന്നെയാണ്. പക്ഷെ ഇതെല്ലാം നമ്മളുടെ കർമ്മത്തിനുള്ളിൽ വരണം. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ അതല്ലെങ്കിൽ എന്തുണ്ടാകും? നമ്മളെ ഭൗതിക ലോകത്തോട് കൂടുതൽ അത് ബന്ധിപ്പിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക, ഭഗവാനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുക, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും കുട്ടികളോടും എല്ലാം ചെയ്യുന്നത് കൊണ്ട് എന്റെ പ്രവൃത്തി കൊണ്ട് ഭഗവാന് സന്തോഷം ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ നോക്കുക. എന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ആ കർമ്മത്തില് ബന്ധിക്കപ്പെടും. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നും ബന്ധമുക്തനായിരിക്കാം. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ഇപ്പൊ യുദ്ധം ചെയ്യുമ്പോഴും കൗരവരെ കൊന്നാലും അല്ലെങ്കിൽ ഭീഷ്മദേവനെ എല്ലാം കൊന്നു കഴിഞ്ഞാലും എന്ത് ചെയ്യുക? കൃഷ്ണനിൽ, അത് കൃഷ്ണന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുക, കൃഷ്ണനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ എന്തുണ്ടാകും? ബന്ധമുക്തനായിരിക്കാം എന്ന്
അർജുനനോട് ഭഗവാൻ പറയുന്നു എന്തൊക്കെയാണ് നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത്. ഒന്ന് നമ്മുടെ സ്വകർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മം 2 തരമുണ്ട്. നിഷ്കാമ കർമ്മം, സകാമ കർമ്മം. നിഷ്കാമ കർമ്മത്തിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് ചെയ്യും. അതിൽ നമുക്ക് യാതൊരു ആസക്തിയുമില്ല. അപ്പം നമ്മളത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യും. അതാണ് നിഷ്കാമ കർമ്മം. സകാമ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നമ്മുടെ കുട്ടികളെ നോക്കും, അവര് നമ്മളെ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളെ നോക്കണം എന്നുള്ളതൊക്കെ. അപ്പം എന്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയതുപോലെ ഞാൻ അവരെ നോക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതാണ് സകാമ കർമ്മം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഉദ്ദേശിപ്പം ഭഗവാന്റെ വിഘ്നേശ്വരന്റെ മുൻപിൽ ഒരു നാളികേരം ഉടച്ചാൽ തന്നെ നമ്മൾ പറയും എന്തൊക്കെയൊക്കെയോ നമ്മൾക്ക് സാധിക്കണം എന്നൊക്കെ നമ്മൾ പറയും. ജസ്റ്റ് നമ്മൾ നാളികേരം ഉടക്കുകയായിരിക്കും, പക്ഷെ ഭഗവാന്റെ ഡ്യൂട്ടിയാണ് എന്ന് നമ്മൾ വിചാരിക്കും. ഇതെല്ലാം എനിക്ക് ചെയ്തു തരണം എന്നുള്ളത് ഭഗവാന്റെ ഡ്യൂട്ടി എന്ന നിലയിലാണ് നമ്മൾ നോക്കുക. അതാണ് സകാമ കർമ്മം എന്ന് പറയുന്നത്. അമ്പലങ്ങളിലൊക്കെ പോയി ഒരു ഇഷ്ടിക കൊടുത്താൽ തന്നെ അതിൽ വലിയ പേര് എഴുതി വെക്കും. നമ്മളുടെ എന്താ ഉദ്ദേശിക്കുന്നത്, അങ്ങോളം നമ്മുടെ പേരുണ്ടാകണം. ശരിക്കും എന്താ ഉണ്ടാവേണ്ടത്, ഭഗവാന്റെ പേരുണ്ടാവണം. നമ്മൾക്ക് എന്ത് വൈഭവമാണുള്ളത്. ജസ്റ്റ് ഒരു ഭൂകമ്പം വന്നാൽ അല്ലെങ്കിൽ ഒരു ഫ്ലഡ് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ ശ്വാസം നിന്ന് പോയാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്താ വിചാരിക്കുക, അങ്ങോളം ഉണ്ടാവണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യും. അതൊക്കെയാണ് സകാമ കർമ്മം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഇതാണ് അകർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്താണ്? അകർമ്മം നമ്മൾ ചെയ്യുന്ന ഉപാസനയാണ്. അപ്പൊ നമ്മുടെ ഉപാസന എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയും നമ്മളുടെ ജപവും എല്ലാം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അകർമ്മം എന്ന് ഇതിൽ പെടും. അതിന് ഭൗതിക ബന്ധങ്ങളൊന്നും അതിനെ ബാധിക്കുകയില്ല. പിന്നെയുള്ളത് വികർമ്മം. അതെന്താണ്? നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ചെയ്തു കൂടാത്തതാണ് വികർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറയുന്നത് നമ്മൾ കള്ളു കുടിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക, അറ്റ്ലീസ്റ്റ് വീട്ടിൽ തന്നെ ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറയുന്നത് എനിക്കിഷ്ടമുള്ളത് മാത്രമേ വീട്ടിൽ നടക്കാവൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആ ഒരു ധാർഷ്ട്യം, അതുപോലെയുള്ളതൊക്കെ അതിൽ പെടും. വികർമ്മം നമ്മൾ ചെയ്തുകൂടാ. ആരും നമ്മളുടെ അടിമയല്ല. നമ്മൾക്ക് നമ്മളോളം തന്നെ ജീവിക്കാനുള്ള അർഹത ഉറുമ്പിന് വരെയുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ജീവിക്ക് വരെയുണ്ട്, കീടത്തിന് വരെയുണ്ട്. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അതേ ഭഗവാൻ തന്നെ അവരുടെയും ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആരെയും അടിമയാക്കി വെക്കാൻ നമ്മൾക്ക് എല്ലാവരും ഈക്വൽ ആയിട്ട് കരുതുക. അതുകൊണ്ടല്ലേ നമ്മൾ ആര് കണ്ടാലും നമസ്തേ പറയുന്നത്. എത്ര കൊച്ചുകുട്ടിയാണെങ്കിലും നമ്മൾ എന്താ പറയുക, രാവിലെ ടീച്ചേഴ്സ് ആണെങ്കിലും നമസ്തേ അല്ലെങ്കിൽ ഹരികൃഷ്ണ പറയുന്നത് എന്തുകൊണ്ടാ? അവരുടെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ നമ്മൾ മാനിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ കർമ്മത്തിന്റെ 3 തരം കർമ്മം നമ്മൾക്ക് മനസ്സിലായി തോന്നുന്നു. സ്വകർമ്മം, നമ്മളുടെ നിഷ്കാമകർമ്മം, സകാമകർമ്മം, പിന്നെ അകർമ്മം നല്ലത് ഉപാസന, പിന്നെ വികർമ്മം എന്ന് പറയുന്നത്. ഓക്കെ, യജ്ഞശിഷ്ടാശനസന്തോ 3.13 ഭഗവാൻ പറയുന്നു, യജ്ഞശിഷ്ടാശനസന്തോ മുച്യന്തേ സർവത്തിൽ വിഷയ ഭുഞ്ചതേ തേത്വഖം പാപായ പചന്ത്യാത്മകാരണാത്. യജ്ഞശിഷ്ടാശനസന്തോ, യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന, അതിൽ ബാക്കി വരുന്ന, ശിഷ്ടം വരുന്ന ഭക്ഷണം എന്താണോ, പ്രസാദം നമ്മൾ ഭക്ഷിക്കുമ്പോ നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്? മുച്യന്തേ സർവത്തിൽ വിഷയ, എല്ലാ പാപങ്ങളിലും നിന്ന് നമ്മൾ രക്ഷിക്കപ്പെടുന്നു, എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകുന്നു. ഭുഞ്ചതേ തേത്വഖം പാപായ പചന്ത്യാത്മകാരണാത്. നമ്മൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പാപമാണ് ഭുജിക്കുന്നത്. നമ്മളുടെ തന്നെ പാപമാണ് നമ്മൾ ഭുജിക്കുന്നത്. വീണ്ടും വീണ്ടും അതിൽ നിന്ന് പാപം ഉണ്ടാകുന്നു. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ അവിലോ എന്തെങ്കിലും നമ്മൾക്ക് ചെറിയൊരു പഴക്കഷ്ണമോ ഒക്കെ കിട്ടിയാൽ വളരെ ഭക്തിയോടുകൂടി നമ്മൾ അത് കഴിക്കുക. എന്തുകൊണ്ടാണ്? യജ്ഞശിഷ്ടാശനസന്തോ മുച്യന്തേ സർവത്തിൽ വിഷയ, തീർത്ഥം കുടിക്കുന്നത് കൊണ്ടും നമ്മൾ പ്രസാദം കഴിക്കുന്നത് കൊണ്ടും നമ്മളുടെ ഉള്ളിലുള്ള പാപമെല്ലാം, നമ്മൾ ചെയ്ത് കൂട്ടിയ പാപങ്ങളൊക്കെ തീർന്നു പോകുന്നു. അതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ അവില് എന്തെങ്കിലും ആണെങ്കിൽ പോലും താഴെയൊന്നും ഇടരുത് എന്ന് പറയുന്നത് ഭഗവാനോളം തന്നെ മഹിമയാണ് ഭഗവാന്റെ പ്രസാദത്തിനും ഭഗവാന്റെ നാമത്തിനും ഭഗവാന്റെ വാണിക്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ വളരെയധികം, ഭഗവാനെ എങ്ങനെയാണോ മാനിക്കുന്നത് അത്രയും തന്നെ നമ്മൾ മാനിക്കണം. നമ്മളെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭഗവാന് കഴിക്കാൻ പറ്റുന്ന ഫുഡ് മാത്രം, നിവേദിക്കാൻ പറ്റുന്ന ഫുഡ് മാത്രമേ നമ്മൾ ഉണ്ടാക്കാവൂ, നമ്മൾ കഴിക്കാവൂ എന്നുള്ളതാണ് റൂള്. വേറൊരാളെ, ഒരു ആനിമലിനെ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു ജീവനെ നമ്മൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപദ്രവിക്കരുത്. നമ്മളുടെ കയ്യിൽ ഇങ്ങനെ പിച്ചോ അല്ലെങ്കിൽ മാന്തോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്ര വേദനിക്കും, അത്രയും തന്നെ വേദനയാണ് ഓരോ ജീവിക്കുമുള്ളത്. അപ്പൊ നമ്മൾക്കുണ്ടാവുന്ന വേദനയെക്കാളും അവരെ കൊന്നു കഴിഞ്ഞ് നമ്മൾ കഴിക്കുക എന്ന് പറയുന്നത് എന്താണ് നമ്മൾ പറയേണ്ടത്? ഭഗവാന് നിവേദിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാവൂ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭുഞ്ചതേ തേത്വഖം പാപായ പചന്ത്യാത്മകാരണാത്.
എന്താണ് ചെയ്യേണ്ടത്? ജസ്റ്റ് ഒരു പാത്രത്തിൽ എടുക്കുക, കുറച്ച് ഭഗവാന്റെ മുൻപിൽ വെക്കുക. അതല്ലെങ്കിൽ അവിടെ തന്നെ കിച്ചണിൽ തന്നെ വെച്ച് കൃഷ്ണാർപ്പണം ചെയ്യുക. അതല്ല, നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും എടുക്കുന്ന പ്ലേറ്റ് നമ്മൾ എടുത്ത് ഫസ്റ്റ് ഉരുള കഴിക്കുന്നതിന് മുൻപ് തന്നെ ഭഗവാനെ ധ്യാനിച്ച് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കഴിക്കുക. അപ്പൊ അത് ഓൾറെഡി പ്രസാദമായി. അമ്മമാരൊക്കെ കിച്ചണിലിരുന്ന് നാമം ജപിച്ചുകൊണ്ടാണ്, ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ നാമം ജപിച്ചുകൊണ്ടായിരിക്കും കിച്ചണിലെ വർക്കൊക്കെ ചെയ്യുക. അപ്പൊ അത് ഓൾറെഡി പ്രസാദം തന്നെയായി മാറി. അങ്ങനെ ചെയ്യുന്ന ശീലം ഉണ്ടാക്കുക. എന്തെങ്കിലും കഴിക്കുന്നതിന് മുമ്പ് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കഴിക്കുക. ഇതുപോലെയാണ് ഇസ്കോൺ ടെമ്പിൾസിലൊക്കെ എല്ലാം എന്തുണ്ടാക്കിയാലും അതിൽ ഒരു തുളസിയില ഇട്ടുകൊണ്ട് ഭഗവാന്റെ മുൻപിൽ കൊണ്ടുവന്ന് വെക്കും. എല്ലാം നിവേദ്യമായി. എന്നിട്ട് അത് ബാക്കിയുള്ളതിന് മിക്സ് ചെയ്യും. അപ്പോ മഹാപ്രസാദമായി. നമ്മളിപ്പോ ഭഗവാനെ നിവേദിക്കുന്ന പ്രസാദം നമ്മൾ എടുക്കുമ്പോൾ അത് പ്രസാദം എന്ന് പറയും. അത് എല്ലാവർക്കുമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ മഹാപ്രസാദം എന്ന് പറയും. മഹാപ്രസാദത്തിനാണ് കൂടുതൽ ഫലം എന്ന് പറയുന്നത്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എന്ത്? പ്രസാദം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ പാപം നശിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എന്തും നിവേദിക്കുമ്പോ കഴിക്കുമ്പോ ഒക്കെ കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കഴിക്കുക. മന്ത്രം ഒന്നും അറിയില്ലെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കമ്പൽസറി ആയിട്ട് വെക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ മുമ്പിൽ അടച്ചു വെക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ ടംബ്ലറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഭഗവാന്റെ മുൻപിൽ വെക്കുക. എന്നിട്ട് സമർപ്പിക്കുക. അതൊരു തുളസിയിലായിട്ട് കഴിഞ്ഞാൽ തീർത്ഥമായി. അതുപോലെ തന്നെ ഒരു പഴമോ എന്തെങ്കിലും ഭഗവാന്റെ മുൻപിൽ നന്നായിട്ട് കഴുകി പുതിയ പാത്രത്തിൽ വെക്കുക. ചെറിയൊരു പ്ലേറ്റിൽ വെക്കുക. എന്തെങ്കിലും ഉണ്ടാക്കിയത് ഓണിയൻ, ഗാർലിക് അതുപോലെയുള്ളതൊന്നും ഇടാതെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയത് ഭഗവാന്റെ മുൻപിൽ വെക്കാം. അതല്ലെങ്കിൽ കിച്ചണിൽ വെച്ച് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കഴിക്കാം. അപ്പം പ്രസാദത്തിന്റെ മഹിമ എങ്ങനെയാണ് എന്നുള്ളതാണ് ഒരു സ്റ്റോറി നമുക്ക് പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. നാരദ മഹർഷിയുടെ സ്റ്റോറിയാണ്. നാരദൻ എവിടെ വേണമെങ്കിലും പോകാം, എല്ലായിടത്തും ഒരുപോലെ സഞ്ചരിക്കാനുള്ള കഴിവ് നാരദനുണ്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം ഭഗവാന്റെ അടുത്തേക്ക് പോയി, മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക്. എന്നിട്ട് മഹാവിഷ്ണു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മഹാവിഷ്ണുവിനോട് ചോദിച്ചു, എനിക്ക് കുറച്ച് പ്രസാദം തരുമോ ഭഗവാനെ എന്ന് ചോദിച്ചു. ഭഗവാൻ കഴിക്കുന്നതിൽ നിന്ന് കുറച്ച് എടുത്തു തരുമോ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഇത് നല്ല ടേസ്റ്റിയായിരുന്നു, മഹാലക്ഷ്മി നന്നായിട്ടാ വെച്ചിരിക്കുന്നത്, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പം മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ അമ്മയാണ്, എല്ലാവരോടും ദയയാണ്. അതുകൊണ്ട് നാരദൻ എന്ത് ചെയ്തു? മഹാലക്ഷ്മിയോട് പറഞ്ഞു, പ്ലീസ് എന്ന് കാണിച്ചു, വാക്സിൻ കാണിച്ചു. അപ്പം ഭഗവാൻ മഹാലക്ഷ്മി എന്ത് ചെയ്തു? ഗരുഡനെ വിളിച്ചു. ഗരുഡൻ ഇങ്ങനെ പുറകിൽ വന്ന് നിന്നു ഭഗവാന്റെ. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഭഗവാൻ തിരിഞ്ഞു നോക്കിയ സമയം കൊണ്ട് മഹാലക്ഷ്മി വേഗം കുറച്ച് ചോറും ഒരു ലഡുവും എടുത്തിട്ട് നാരദരുടെ കയ്യിൽ കൊടുത്തു. അത് കഴിച്ചു. ഭഗവാൻ കണ്ടില്ല. എന്നിട്ട് ഭഗവാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും നാരദർ ഇത് കൊടുത്തത് കണ്ടു. ഭഗവാനൊന്നും പറഞ്ഞില്ല, കഴിച്ചു. നാരദർ ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നാരദർക്ക് വളരെ എക്സ്റ്റസിയായി, ഭയങ്കര സന്തോഷമായി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഡാൻസ് ചെയ്യാൻ തുടങ്ങി, നാരായണ നാരായണ ജപിക്കാൻ തുടങ്ങി. എന്നിട്ട് എവിടെയും ഓടാൻ തുടങ്ങി. ഓടി ഓടി കൈലാസത്തിലൂടെ പോകുന്ന സമയത്ത് രുദ്രൻ ചോദിച്ചു. രുദ്രൻ അവിടെ ഡാൻസ് ഒക്കെ ചെയ്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ചോദിച്ചപ്പോഴേക്കും എന്താണ് നാരദരെ ഡാൻസ് ചെയ്യുന്നത്, എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോ നാരദര് പറഞ്ഞു, ഭഗവാന്റെ പ്രസാദം കഴിച്ചതാണ് മഹാവിഷ്ണുവിന്റെ എന്ന് പറഞ്ഞു. കുറച്ച് എനിക്ക് തരുവോ? ഇപ്പൊ നമ്മളാണെങ്കിലോ വല്ലവരും കഴിച്ചതിന്റെ എച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാ. ശിവനാണെങ്കിലോ വൈഷ്ണവനാണ്, ഫസ്റ്റ് വൈഷ്ണവനാണ് ശംഭു എന്ന് പറയുന്നത്. അപ്പം ആ കയ്യിലുണ്ടായിരുന്ന കഴിച്ചതിന്റെ ബാക്കി എച്ചിലാണ് അത്ര. നാദപീസു നീച്ചേന തരോര പീസ കൃഷ്ണന, അത്രയും എളിമയാണ്. അപ്പം അത് വാങ്ങിച്ചു കയ്യിലുണ്ടായിരുന്നത്. എന്നിട്ട് കഴിച്ചിട്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അതേ സന്തോഷത്തില് പാർവതി ദേവി അകത്തുനിന്ന് വന്ന് ചോദിച്ചു, എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഭഗവാന്റെ പ്രസാദം കിട്ടി, അതിന്റെ സന്തോഷമാണ് എന്ന് പറഞ്ഞു. എനിക്കും വേണം എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത് തീർന്നല്ലോ എന്ന് നാരദരും പറഞ്ഞു, ശിവനും പറഞ്ഞു. വേഗം പാർവതി ദേവി മെഡിറ്റേറ്റ് ചെയ്തു മഹാവിഷ്ണുവിനെ. മഹാവിഷ്ണു വേഗം വന്നു. അവിടെ എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും ഞങ്ങൾക്കും വേണം പ്രസാദം, എനിക്കും കുട്ടികൾക്കും വേണം എന്ന് പറഞ്ഞു. ഗണപതി സുബ്രഹ്മണ്യം ആണോ എന്ന് ചോദിച്ചപ്പോഴേക്കും മ്യൂട്ട് ചെയ്യുക പ്ലീസ്. മ്യൂട്ട് ചെയ്യോ. ഹരേ കൃഷ്ണ. എന്നിട്ട് പാർവതി ദേവി പറഞ്ഞു, ഈ സകല ചരാചരങ്ങളും എന്റെ കുട്ടികളാണ്, അപ്പൊ എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞു. ഭൂമിയിലുള്ള എല്ലാവരും ഈ യൂണിവേഴ്സിൽ എല്ലാവരും എന്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് പാർവതി ദേവിയോട് വാക്ക് കൊടുത്തു. ഈ കലിയുഗത്തിന്റെ ഭഗവാൻ എവിടെ ഉണ്ടാവും? ജഗന്നാഥ സ്വാമിയായിട്ട് പുരി ഒറീസയിൽ ഉണ്ടാകും. അവിടെ വിമലാദേവി എന്ന പേരില് പാർവതി ദേവി ഉണ്ടാകും. അവിടെ പ്രസാദത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പ്രസാദം എത്ര ലക്ഷം പേര് വന്നാലും അവിടെ പ്രസാദം
ഹരേ കൃഷ്ണ. എന്നിട്ട് മ്യൂട്ട് ചെയ്ത് വെക്കുക പ്ലീസ്, നമ്മുടെ സമയം പോകും. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു. അപ്പം പ്രസാദം ഉണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ ജഗന്നാഥ സ്വാമിയായിട്ട് ഒറീസയിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എത്ര പേര് പോയാലും അവിടെ പ്രസാദത്തിനാണ് പ്രാധാന്യം. പ്രസാദം അവിടെ കുറച്ച് കിട്ടിയാലും അത് മൂക്കുമുട്ടെ കഴിച്ചാലും മുക്തി എന്നാ പറയുന്നത്. ഒറീസയില് വിമലാദേവി എന്ന പേരില് ഭഗവാനെ നിവേദിക്കുന്നതെല്ലാം പാർവതി ദേവിയെ ആശീർവദിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. പ്രസാദത്തിന്റെ മഹിമ എന്ന് പറയുന്നതാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി ഭഗവാൻ പറയുന്നു, അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദണ്ഡ സംഭവ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. അന്നാദ് ഭവന്തി ഭൂതാനി, ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ലിവിങ് എൻറ്റിറ്റീസ്, എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അന്നാദ് ഭവന്തി, അന്നം കൊണ്ടാണ് ജീവിക്കുന്നത്. പർജന്യാദണ്ഡ സംഭവ, പർജന്യം എന്ന് പറഞ്ഞാൽ മഴ, മഴ കൊണ്ടാണ് അന്നമൊക്കെ ഉണ്ടാകുന്നത്, ധാന്യം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്? മഴ കൊണ്ടാണ്. യജ്ഞാദ് ഭവതി പർജന്യോ, ഹരേ കൃഷ്ണ. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞാദ് ഭവതി പർജന്യോ, മഴയിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? യജ്ഞങ്ങളിൽ നിന്നാണ് മഴയുണ്ടാകുന്നത്. യജ്ഞങ്ങളാണെങ്കിലോ വിധിപ്രകാരമുള്ള വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങൾ ഉണ്ടാകുന്നത്. ഒക്കെ ഏവർ പ്രവർത്തിതം ചക്രം എന്ന് പറയുന്നതാണിത്. അന്നാദ് ഭവന്തി ഭൂതാനി, അന്നം കൊണ്ടാണ് ഭൂതങ്ങൾ, ലിവിങ് എൻറ്റിറ്റീസ് ജീവിക്കുന്നത്. പർജന്യാദന്ന സംഭവ, പർജന്യം മഴ കൊണ്ടാണ് അന്നം ഉണ്ടാകുന്നത്, ധാന്യം ഉണ്ടാകുന്നത്. യജ്ഞാദ് ഭവതി പർജന്യോ, മഴയിൽ ഉണ്ടാകുന്നത് യജ്ഞങ്ങൾ കൊണ്ടാണ്. യജ്ഞകർമ്മ സമുദ്ഭവ, വേദവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞം ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി. എന്റെ ഫോണാണ് പ്രഭുജി, അതപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കമ്പ്യൂട്ടർ ആണെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു. ഇത് ഫോണിലൂടെ ടാബാണ്, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങള് മ്യൂട്ട് ചെയ്യുന്നുണ്ട് മാതാജി, പിന്നെയും ഓണാക്കുകയാണ്. ഹരേ കൃഷ്ണ. എനിക്കപ്പോ ഫ്ലോ ഉണ്ടാവില്ല പറയാൻ, എന്റെ മുഴുവനും പോകും. ഹരേ കൃഷ്ണ. അപ്പം ശ്രീകൃഷ്ണനിൽ നിന്നാണ് മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? താമരപ്പൂ ഉണ്ടായിരിക്കുന്നത്. അതിലാണ് ബ്രഹ്മാവ് വന്നിരിക്കുന്നത്. ബ്രഹ്മാവാണ് വേദങ്ങളൊക്കെ പകുത്ത് കൊടുത്തിരിക്കുന്നത്, എഴുതി കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പം കൃഷ്ണനിൽ നിന്ന് എന്തുണ്ടായി? വേദങ്ങളുണ്ടായി. ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങളുണ്ടായി. വേദവിധി പ്രകാരമാണ് നമ്മൾ ഫാമിംഗ് ചെയ്യുന്നത്, അഗ്രികൾച്ചർ ചെയ്യുന്നത്. അപ്പം അഗ്രികൾച്ചർ ചെയ്യുന്നത് എത്രയോ പേരുടെ പരിശ്രമ ഫലമായിട്ടാണ് ഇതെല്ലാം വിത്തൊക്കെ പാകി അതെല്ലാം മുളപ്പിച്ചു കൊണ്ടുവരുന്നത്. സൂര്യൻ, ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള സൂര്യൻ ചൂട് തരുന്നു. അതുപോലെ തന്നെ ഇന്ദ്രദേവൻ മഴയായിട്ട് വർഷിക്കുന്നു. അതിനുശേഷം എത്രയോ ആളുകളുടെ പരിശ്രമ ഫലമായിട്ട് നമുക്ക് ധാന്യം ലഭിക്കുന്നു. എന്നിട്ട് ആ ധാന്യം കൊണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ മാത്രം കഴിച്ചാൽ എന്തുമാത്രം പാപമായിരിക്കും. എത്രയോ പേർക്ക് നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാനെ നിവേദിക്കാൻ പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് പാപമുണ്ടാകുന്നു എന്ന് പറയുന്നത്. നമ്മൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ കൂടി നമ്മള് പാപമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഈ ഏവം പ്രവർത്തിതം ചക്രം എന്ന് പറയുന്ന ഇതിലൂടെ ഭഗവാൻ മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അപ്പൊ മനസ്സിലായോ? ഇത്രയും ക്ലിയർ ആയോ? ഇതുകൊണ്ടാണ് നിവേദിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കഴിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരോടും ഗ്രേറ്റ്ഫുൾ ആയി, എല്ലാവരുടെയും ഇന്ദ്രനുണ്ട്, സൂര്യൻ ദേവനുണ്ട്, ഇതെല്ലാം എത്രയോ പേരുടെ പരിശ്രമ ഫലമാണ്. അപ്പം ഹരേ കൃഷ്ണ. ഇനി നമ്മളുടെ യജ്ഞകർമ്മ സമുദ്ഭവ എന്ന് പറഞ്ഞത് കൊണ്ട് പറയാണ്, സത്യയുഗത്തിലെ ധ്യാനമായിരുന്നു നമ്മളുടെ കർമ്മം. യജ്ഞം ചെയ്യേണ്ടത് ധ്യാനമായിരുന്നു, തപസ്. 1,00,000 വർഷം ഒക്കെയാണ് ഈ കാലത്ത് മനുഷ്യര് തപസ് ചെയ്തിരുന്നത്. ഹിരണ്യകശിപു ഒക്കെ 1,00,000 വർഷമാണ് തപസ് ചെയ്തിരുന്നത്. അപ്പം ആ സത്യയുഗത്തിൽ അതിനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു, ആയുസ് ഉണ്ടായിരുന്നു, ധൈര്യം ഉണ്ടായിരുന്നു മനുഷ്യർക്ക്. അപ്പം ത്രേതായുഗത്തിലാണെങ്കിലോ യജ്ഞമായിരുന്നു, യാഗങ്ങളാണ് യജ്ഞമായിട്ടുള്ളത്.
അപ്പം അതുകൊണ്ടാണ് ആ യജ്ഞത്തിൽ നിന്നാണ് ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ജനിച്ചത്. ആ പായസം കഴിച്ചതിന് ശേഷമാണ്. അതുപോലെ തന്നെ ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയായിരുന്നു. വിഗ്രഹാരാധന, ടെമ്പിൾ വർഷിപ്പ്, ഡീറ്റി വർഷിപ്പ് എന്നൊക്കെ പറയും. ഇപ്പോഴും അതിന്റെ ബാക്കിയുണ്ട്. നമ്മളുടെയൊക്കെ വലിയ വലിയ ടെമ്പിൾസ് ഒക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മളിപ്പോഴും ടെമ്പിൾ വർഷിപ്പിൽ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനമാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഹരിനാമ സങ്കീർത്തനം വളരെ ഈസി ആയിട്ടുള്ളത്. നമ്മൾക്ക് അത്രയുള്ള ആയുസ്സേ ഉള്ളൂ, അത്രയുള്ള സമയവും നമുക്കില്ല, അതിനുള്ള ഫിനാൻഷ്യൽ കണ്ടീഷൻസും എല്ലാം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഈസി ആയിട്ട് ഹരിനാമ സങ്കീർത്തനമാണ്. നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. 18,000ാമത്തെ ശ്ലോകമാണ് ഞാനിപ്പോ ചൊല്ലിയത് ഭാഗവതത്തിലെ. അതിൽ പറഞ്ഞ് എന്റെ ചെയ്യുന്നത് എന്താണ്? നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. നാമ സങ്കീർത്തനം കൊണ്ടാണ് നമ്മളുടെ പാപം നശിച്ചു പോകുന്നത്. ആകെ ഒരേ ഒരു വഴിയേ ഉള്ളൂ നമുക്ക്. എന്ത്? നാമ സങ്കീർത്തനം എന്ന് പറയുന്നത്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം ഫലോ നാസ്തേവ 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 ഗതിരന്യഥ. കലിയുഗത്തില് ഹരേർനാമ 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 ഇവ കേവലം 3 പ്രാവശ്യമാണ് പ്രസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് നാരദര്. കലിയുഗത്തില് വേറെ ഒരു വഴിയുമില്ല, ഹരിയുടെ നാമം മാത്രമേ. കലോ നാസ്തേവ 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 എന്ന് പറഞ്ഞാൽ വേറെ വഴിയില്ല. ഗതിർ അന്യഥ, വേറെ ഒരു വഴിയുമില്ല എന്ന് പറയുന്നത്. ഈ പിക്ചറിൽ കാണുന്നത് ഹരിദാസ് ഠാക്കൂർ ആണ്, നമ്മളുടെ ഗോസ്വാമിമാരിൽ ഒരാള്. 3 ലക്ഷം പ്രാവശ്യമാണ് ഹരിനാമ സങ്കീർത്തനം ചെയ്തുകൊണ്ടിരുന്നത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നത്. അപ്പം 3 ലക്ഷം എന്ന് പറഞ്ഞാൽ 22 മണിക്കൂറാണ് അതിനു വേണ്ടിയിട്ട് എടുക്കുക. 2 മണിക്കൂറാണ് ഉറങ്ങാനും കഴിക്കാനുമായിട്ട് യൂസ് ചെയ്തിരുന്നത്. അത്രയും ദൈവതുല്യന്മാരായിട്ടുള്ള ഗോസ്വാമിമാരാണ്, ആചാര്യന്മാരാണ് നമ്മളുടെ ഉള്ളത്. അപ്പം ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട് നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം എന്നുള്ളത്. ഭഗവത്ഗീതയിലാണെങ്കിലോ ഭഗവാൻ പറയുന്നുണ്ട് യജ്ഞാനം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ച് ജപയജ്ഞമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈസിയാണ്. ജപം മാത്രം ചെയ്താൽ മതി. നമ്മൾ ജപം ചെയ്യുന്നതിന് മുൻപ് എന്ത് ചൊല്ലണം? നമ്മൾ ഇവിടെ ചൊല്ലുന്നുണ്ട്, 2 ദിവസമായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇത് ഈ ഗോസ്വാമിമാരാണ്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു കൃഷ്ണന്റെ തന്നെ അവതാരമാണ്. 500 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജന്മമെടുത്തതാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമസ്വാമി അവതാരമാണ്. അദ്വൈത എന്ന് പറയുന്നത് ശിവനും വിഷ്ണുവും കൂടിയുള്ള അവതാരമാണ്. ഗദാധര രാധാറാണിയാണ്. ശ്രീവാസ എന്ന് പറയുന്നത് നാരദരാണ്. ഇത്രയും പേരെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ, ഗുരുവിനെ വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ ചൊല്ലുന്ന ഓരോ ജപവും അവരെ പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുക, ഗോലോക ധാമത്തിലേക്ക്. അതുകൊണ്ടാണ് നമ്മൾ അവരെ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങുന്നത്. ഓക്കെ, അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നത്. ഫുള്ളോടെ ചൊല്ലുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ മാത്രമേ ഒരു മുട്ടി ഇങ്ങനെ മാറ്റാൻ പാടുള്ളൂ. അത് ഫുൾ ആയിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. ഇനി ഹരേ കൃഷ്ണ യദ്യഥാചരതി ശ്രേഷ്ഠ ബൈ ഹാർട്ട് ചെയ്യുന്ന ശ്ലോകാണ്. യദ്യഥാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി, യദ്യഥാചരതി ശ്രേഷ്ഠ, ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് നോക്കിയിട്ടാണ് ഇമിറ്റേറ്റ് ചെയ്യുക ബാക്കിയുള്ള ഓർഡിനറി പീപ്പിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അർജുന എന്ത് ചെയ്യാൻ പറയുന്നു കൃഷ്ണൻ? യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ നിന്നെ എല്ലാവരും ഭീരു എന്ന് വിളിക്കും. ഒരു ധൈര്യവാനായിട്ടുള്ള നല്ലൊരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അത് മരണതുല്യമാണ് ഇങ്ങനെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ നോക്കിയിട്ടാണ് ബാക്കിയുള്ള പടയാളികളൊക്കെ നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും തിരിഞ്ഞു ഓടും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? യദ്യഥാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ. സാധാരണ ജനങ്ങളും ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് പ്രകാരം, അമ്മ എന്താ ചെയ്യുന്നത് അതായിരിക്കും കുഞ്ഞ് ചെയ്യുക. നോക്കിയിട്ട് ഇമിറ്റേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. അതാണ് പ്രമാണമായിട്ട് കരുതി ലോകത്തിലുള്ള ബാക്കിയുള്ള ഓർഡിനറി പീപ്പിളും അത് ചെയ്യുക. അതുകൊണ്ട് തന്നെ അർജുന, നീ ബാക്കിയുള്ളവർക്ക് റോൾ മോഡലായി തീരുക എന്ന് പറയുന്നു അർജുനനോട് കൃഷ്ണൻ. അതുപോലെ ആയിരിക്കണം നമ്മളും. അച്ഛനായാലും അമ്മയായാലും
ആരായാലും എന്ത് പൊസിഷനാണ് നമ്മൾക്ക് നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലുള്ളത്, അതിന് നമ്മൾ റോൾ മോഡൽ ആയിരിക്കണം. ശാന്തത ഏറ്റവും വേണ്ടത്, ഫസ്റ്റ് കൊണ്ടുവരേണ്ടത് ശാന്തതയാണ്. ശാന്തമായിരിക്കുക മനസ്സ്. അത് തന്നെ നമ്മളുടെ ജപം കൊണ്ട് നമ്മളുടെ എന്തുണ്ടാകും? നമ്മളുടെ ഫേസിൽ ഒരു ഗ്ലോ ഉണ്ടാകും. നമ്മളുടെ എല്ലാ ഓരോ അണുവിലും ഭഗവാനെ പ്രതിഷ്ഠിക്കുക. കൃഷ്ണനെ കൊണ്ടുവന്ന്, കൃഷ്ണനുണ്ട് നമ്മുടെ ഉള്ളിൽ, പക്ഷെ ഓരോ അണുവിലും നമ്മൾ കൃഷ്ണനെ പ്രതിഷ്ഠിക്കുക. ഓരോ അണുവിലും. എന്നിട്ട് നോക്കുക, നിങ്ങൾ നാമം ജപിച്ചുകൊണ്ട്. അതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, നാമി എന്ന് പറയുന്ന കൃഷ്ണൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്, പക്ഷെ നാമിക്ക് അതിന്റെ പ്രഭാവം നമ്മളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾ നാമം ജപിച്ചു തുടങ്ങണം. അപ്പം എന്ത് ചെയ്യണം? ഇന്ന് ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ ചെയ്യേണ്ടതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഓരോരുത്തരും ചൊല്ലുക, ഓരോ സ്റ്റുഡന്റും ചൊല്ലുക. 108 പ്രാവശ്യമെങ്കിലും മിനിമം ചൊല്ലുക. അതിനേക്കാളും കൂടുതൽ എത്ര വേണമെങ്കിലും ചെയ്യാം. എണ്ണം നോക്കി ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 108 കുറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. മണിയെടുത്ത് ചെയ്യുക, മാലയെടുത്ത് ചെയ്യുക. അടുത്തുള്ള പൂജ ഇതിൽ നിന്നോ അല്ലെങ്കിൽ മാംഗ്ലൂരിൽ നിന്നോ വരുത്താൻ നമുക്ക് രേണു മാതാജി അതിന്റെ ലിങ്ക് അയച്ചു തരും. ഓക്കെ, ഏതെങ്കിലും പൂജാ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഷോപ്പിൽ നല്ലത് നോക്കി വാങ്ങിക്കാം നമുക്ക്, അല്ലെങ്കിൽ മാംഗ്ലൂരിൽ നിന്ന് നമുക്ക് വരുത്താം. നമ്മെ പർഖാസ്തി കർത്തവ്യം, എനിക്ക് ഒന്നും ചെയ്യാനില്ല. ഭഗവാൻ പറയുന്നു, ഭഗവാൻ ഓൾറെഡി എല്ലാം ചെയ്തു കഴിഞ്ഞു. ഭഗവാന് ദൃഷ്ടി കൊണ്ടാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാന് കണ്ണ് മാത്രം മതി, അതുകൊണ്ട് തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ജസ്റ്റ് ഒരു നിമിഷം കൊണ്ടാണ് ഈ ഹോൾ യൂണിവേഴ്സ്, ബ്രഹ്മാണ്ടങ്ങളൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഒന്നും വേണ്ട. ഭഗവാൻ എല്ലാം ഭഗവാന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇല്ലാത്തതായോ ആവശ്യമായതായോ ഒന്നുമില്ല. ത്രിഷു ലോകേഷു കിഞ്ചന. ത്രിഷു എന്ന് പറഞ്ഞാൽ 3, ലോകേഷു എന്ന് പറഞ്ഞാൽ ലോകങ്ങൾ. 3 ലോകങ്ങളിലുമായിട്ട് എനിക്ക് ഒന്നും വേണ്ട. എന്താണ് 3 ലോകങ്ങൾ? സ്പിരിച്വൽ വേൾഡ്, നമ്മുടെ മെറ്റീരിയൽ വേൾഡ്, പിന്നെ നരക ലോകങ്ങൾ എന്ന് പറയുന്നതാണ് 3 ലോകങ്ങൾ. ഓക്കെ, ഏറ്റവും മുകളിൽ സ്പിരിച്വൽ വേൾഡ്, അതിന്റെ ഇടയിലാണ് നമ്മുടെ ഭൗതിക ലോകം മെറ്റീരിയൽ വേൾഡ്, ഏറ്റവും താഴെ നരക ലോകം ഹെല്ലിഷ് പ്ലാനറ്റ്സ്. ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവച കർമ്മണി. എന്നാലും ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്റെ കർമ്മം. എന്തുകൊണ്ടാണ്? അതല്ലെങ്കിൽ ബാക്കിയുള്ളവരും എന്നെ നോക്കിയിട്ട് അലസന്മാരായിട്ടിരിക്കും എന്നെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മെ പർഖാസ്തി കർത്തവ്യം, എനിക്ക് കർത്തവ്യമൊന്നും ചെയ്യാനില്ല. പക്ഷേ ത്രിഷു ലോകേഷു കിഞ്ചന, 3 ലോകത്തിലും എനിക്ക് ഒന്നും ചെയ്യണ്ട. പക്ഷേ ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവച കർമ്മണി, ഞാൻ പക്ഷേ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാനെ നോക്കിയിട്ട് തത്തദേവേതരോധന യഥാചരതി ശ്രേഷ്ഠ തത്തദേവേതരോധന. ഭഗവാനെ കണ്ടിട്ടെങ്കിലും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഭഗവാൻ പറയുന്നു, ഭഗവാൻ വന്നിട്ട് ഭഗവാന്റെ പ്രഭാവം മുഴുവനും കാണിച്ചു. എന്നിട്ട് നാമം ചൊല്ലു എന്ന് പറഞ്ഞു. ഭഗവാന്റെ നാമത്തിലൂടെയാണ് പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനെ കൊണ്ടുവന്നത്, നാമത്തിലൂടെ മാത്രം. അതുപോലെ തന്നെ നമുക്ക് എത്രയോ എക്സാമ്പിൾസ് ഉണ്ട്. ധ്രുവ മഹാരാജാവിന്റെ മുൻപിൽ ഭഗവാൻ, 5 വയസ്സുള്ള ധ്രുവ മഹാരാജാവിന്റെ മുൻപിൽ നാമം കൊണ്ട് മാത്രമാണ് ഭഗവാൻ അവതരിച്ചത്. ആ ഒരു നാമസ്മരണ എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രഭാവം നമ്മൾ ആരും മനസ്സിലാക്കിയിട്ടില്ല. മസ്റ്റായിട്ട് ചെയ്യുക എല്ലാവരും. അതിന്റെ പ്രഭാവം ഓരോരുത്തരും അനുഭവിക്കാൻ തുടങ്ങും. നമ്മളുടെ ഉള്ളിൽ തന്നെ നമുക്ക് ആ ശാന്തിയും സന്തോഷവും എല്ലാം നമ്മൾക്ക് വരാൻ തുടങ്ങും. ക്ഷമിച്ചിരിക്കുക. ആരോടൊന്നും നമ്മളിതൊന്നും ആരെയും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ മാല ജപിക്കണോന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ ബെല്ലടിച്ചു കഴിഞ്ഞാൽ നമ്മള് മാലയും കൊണ്ടൊന്നും പോകരുത്. എവിടെയാണോ വെക്കുന്നത് അവിടെ സ്വസ്ഥമായിട്ട് വെക്കുക, ഒരു അടയാളം വെക്കുക. എന്നിട്ട് അതിനുശേഷം വീണ്ടും തുടങ്ങുന്ന സമയത്ത്, ഇവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുടങ്ങുമ്പോ എന്ത് ചെയ്യുക? ജസ്റ്റ് ഇത് ചൊല്ലുക, ഗുരുക്കന്മാരുടെ പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. എന്നിട്ട് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം ഹസ്ബൻഡിന് പോവാനുണ്ട് പുറത്ത് എന്നൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മാല എടുത്തിരിക്കുക. ചായ കൊടുക്കാതെ എന്റെ മാല കഴിയട്ടെ എന്ന് പറയുക. അങ്ങനെയൊന്നും ചെയ്യരുത്. കമ്പൽസറി ആയിട്ട് നമ്മുടെ ഡ്യൂട്ടീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം. അതല്ലെങ്കിൽ മനസ്സിൽ ജപിച്ചുകൊണ്ട് നടക്കുക. നമ്മൾ മനസ്സിൽ ജപിച്ചുകൊണ്ട്, എണ്ണം നോക്കിയില്ലെങ്കിൽ കൂടി നമുക്ക് മനസ്സിൽ ജപിച്ചുകൊണ്ട് നമുക്ക് ഈ ഡ്യൂട്ടീസ് ഒക്കെ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപാസന കൊണ്ട് ഒരാളെയും നമ്മൾ ഉപദ്രവിക്കരുത്. ഈ മാതാജി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ മാല എടുത്തിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പോകരുത്. അത് വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. പ്രകൃതി ക്രിയമാണാനി ഗുണകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. നമ്മളിപ്പം
ഒരു പ്രേമിക്കുന്ന ഒരാള് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആ ആളോട് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണോ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുക? നമ്മൾ ആരും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ടിരുന്നല്ലേ നമ്മൾ സംസാരിക്കുക? അതുപോലെ തന്നെയാ കൃഷ്ണനെ നമ്മൾ പ്രേമ ഭക്തിയാണ് കൊടുക്കേണ്ടത്. അപ്പം കൃഷ്ണനോട് ആ തരത്തിലുള്ള പ്രേമമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 10 പേരുടെ മുൻപിൽ ഇരുന്നിട്ടല്ല, നമ്മൾ ജസ്റ്റ് സീക്രട്ട് ആയിരുന്നു നോർമൽ ആയിട്ട് നമ്മളുടെ ബെഡിലിരുന്ന പോലും നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. നമ്മൾക്ക് എവിടെയാണോ സൗകര്യം അവിടെ ഇരിക്കുക, ജപിക്കുക. ഒരു മാല ജപിക്കുക, കൂടുതൽ ജപിക്കാനുള്ളവർക്ക് കൂടുതൽ ജപിക്കാം, കഴിയുന്നവർക്ക്. ഓക്കെ, അതല്ല നമുക്ക് വേറെ ഏതെങ്കിലും നാമസ്മരണ നമുക്ക് ചെയ്യാം. കൃഷ്ണ കൃഷ്ണ എന്നോ രാധേശ്യാം എന്നോ രാധാരാധ എന്നോ ഇഷ്ടമുള്ളത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രം അറ്റ്ലീസ്റ്റ് ഒരു മാലയെങ്കിലും ജപിക്കുക. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു, ഫസ്റ്റ് ലെസണിൽ നമ്മൾ കണ്ടതാണ് എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത്. ആദ്യം ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം എന്ന് പറഞ്ഞു. ഇതിൽ ആദ്യമായിട്ട് ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ കാര്യമാണ് പറയുന്നത്. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ. നിത്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം. ആത്മാവ് വിചാരിക്കുന്നത് എന്താ? ആത്മാവ് സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കുക. പക്ഷെ എന്റെ ബോഡി എന്ന് പറയുമ്പോൾ നമ്മള് അതെല്ലാം ഈ ത്രിഗുണങ്ങൾ കൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്ന ആത്മാവ് വിചാരിക്കുന്നു ഞാനാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്, ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം ബന്ധിക്കപ്പെടുന്നത്. അപ്പം നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ആരാ ചെയ്യുന്നത്? നമ്മുടെ ബോഡി. അത് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവ നിർവഹിക്കുന്നത്. സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് പറയുന്നതാണ് നമ്മളെ കൊണ്ടിത് ചെയ്യിക്കുന്നത്. ഈ ഫസ്റ്റ് പിക്ചറിൽ കാണുന്നത് എന്താ? ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ബ്രഹ്മസംഹിതയിലെ ഫസ്റ്റ് ശ്ലോകമാണ് ബ്രഹ്മാവ് ചൊല്ലുന്നത്. ഈശ്വര പരമകൃഷ്ണ, കൃഷ്ണൻ പരമ ഈശ്വരനാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള കൃഷ്ണനെ സ്തുതിക്കുന്നതാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ. അനാദിരാതിർ ഗോവിന്ദ, ആദ്യമായിട്ടുണ്ടായത് ആരാണ്? ഗോവിന്ദനാണ്. സർവകാരണ കാരണം, എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ഭഗവാനെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറഞ്ഞ് സ്തുതിക്കുന്നു എന്ന് പറയുന്നതാണ് ഫസ്റ്റ് കാണുന്നത്. രണ്ടാമത്തേതിൽ ഭഗവാൻ നിൽക്കുന്നു. മായയാണ് സത്വഗുണം, രജോഗുണം, തമോ ഗുണം. നമ്മള് ആ പ്രകൃതിയുടെ ആ 3 ഗുണങ്ങളുടെ കയ്യിലെ പപ്പറ്റ്സ് ആണ്. നമ്മൾ ജസ്റ്റ് അവരാണ് നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്നത്. പിന്നെ നമ്മൾക്ക് നല്ല മൂഡ് തോന്നിയാൽ നമ്മൾ ഉപാസനയൊക്കെ ചെയ്യും, അമ്പലത്തിൽ പോകും. രണ്ടാമത് ദിവസം രജോഗുണമാണെങ്കിലോ നമ്മൾ മോളിലൊക്കെ പോകും, അതല്ലെങ്കിൽ നമ്മളെ ഫിലിംസിനൊക്കെ പോകും. അതുപോലെ തന്നെ തേർഡ് തമോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കിടക്കും അലസമായിട്ടൊക്കെ, കുളിക്കാതെയൊക്കെ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? സത്വഗുണത്തിൽ വർത്തിക്കാൻ ശ്രമിക്കുക എപ്പോഴും. എന്തുകൊണ്ടാണ്? നമ്മൾക്കറിയില്ല ഏത് മൊമെന്റിലാണ് നമ്മുടെ പ്രാണൻ പോകുന്നത്, നമ്മൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം എന്ത് ചെയ്യുക? നാമം സമ്പാദിക്കുക. നാമം ബാങ്ക് ബാലൻസ്, അതാണ് നമ്മൾ കൂട്ടിക്കൊണ്ട് വരേണ്ടത്. നമ്മുടെ ശരീരത്തിനുള്ള കവചമാണ്, നമ്മൾക്കുള്ള കവചമാണ് നമ്മുടെ നാമം ജപിക്കുന്നത് എത്രയാണ് എന്നുള്ളതാണ് നമ്മുടെ കവചമായിട്ട്. ഭഗവാൻ എന്താ ചെയ്യുക? ഭഗവാന്റെ എല്ലാ ആയുധങ്ങളും നമ്മൾക്ക് ചുറ്റുമുണ്ടാകും, ഏതു നേരവും നമ്മളെ സംരക്ഷിക്കാനായിട്ട്. ആരെന്ത് നമ്മളെ അപമാനിക്കാൻ ശ്രമിച്ചാലും, അതുകൊണ്ട് അമാനിന മാനദേന, അങ്ങോട്ട് അപമാനിക്കാൻ പോകരുത് എന്ന് പറയുന്നത് ഭഗവാന്റെ ആയുധങ്ങൾ അവർക്ക് വേണ്ട ഇത് കൊടുത്തുകൊള്ളും എന്നുള്ളതാണ്. അപ്പം മൈ സർവാണി കർമാണി, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മൈ സർവാണി കർമാണി, മൈ എന്നിലേക്ക് സന്യസ്യ അധ്യാത്മചേതസ, എന്നെ കുറിച്ചുള്ള പൂർണ്ണമായ ബോധത്തോടുകൂടി എന്നിലേക്ക് അർപ്പിക്കുക. മൈ സർവാണി കർമാണി സന്യസ്യ അധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ, മമതയോ ആശയോ ഒന്നും കൂടാതെ യുദ്ധം ചെയ്യൂ, അലസതയൊന്നും കൂടാതെ യുദ്ധം ചെയ്യൂ അർജുന, എഴുന്നേക്കൂ എന്ന് ഭഗവാൻ ഇന്നും പറയുന്നു. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് സന്യസ്യ അധ്യാത്മചേതസ എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട്, ചേതസ് ബുദ്ധി എല്ലാം എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട്, ബുദ്ധിയും കർമ്മങ്ങളും എല്ലാം എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടുകൂടി ഞാൻ സംരക്ഷിക്കും എന്നുള്ള ബോധത്തോടുകൂടി ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അർജുന എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു. അർജുനൻ എഴുന്നേക്കുവോ? അർജുനൻ 18 ലെസൺസ് ആവാതെ എഴുന്നേക്കില്ല. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ, ആരാണോ ഇതെന്റെ ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ ചെയ്യുന്നതും സ്വകർമ്മങ്ങൾ എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് നിർവഹിക്കുകയും ചെയ്യുന്നത്, അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ, ശ്രദ്ധാബന്ധോനസൂയന്തോ,
അനസൂയ അസൂയയില്ലാതെ ശ്രദ്ധയോടുകൂടി ആരാണോ ചെയ്യുന്നത് മുച്യന്തേ തേപി കർമ്മഭി, ഈ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നും അവര് മോചനം നേടുന്നു. കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് മോചനം നേടാൻ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന ചീത്ത കർമ്മമാണെങ്കിലും നല്ല കർമ്മമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും, നല്ല കർമ്മമാണെങ്കിലും നമ്മൾ വീണ്ടും ജനിക്കും അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട്. ചീത്ത കർമ്മമാണെങ്കിലോ ഷുവറായിട്ട് നമ്മൾ നരകത്തിൽ പതിക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ പ്രാരബ്ധ കർമ്മം കൊണ്ട് രോഗങ്ങളൊക്കെ കൊണ്ട് നമ്മൾ കഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുകയാണ്, കർമ്മങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇപ്പൊ പറഞ്ഞ രീതിയിൽ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക. എന്തൊക്കെയാണോ ഇന്ന് പറഞ്ഞത് അതുപോലെ ചെയ്യുക. എല്ലാത്തിനും ഒരു മിതത്വം, കൺട്രോൾ വെക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു നമ്മളുടെ ഒരു ശാന്തമായ മനസ്സോടുകൂടി ചെയ്യുക. എന്തൊക്കെയാണ് ഒരു ഗൃഹസ്ഥാശ്രമിയുടെ കർമ്മം? ഇഷ്ടദേവതയോടും കുലദൈവങ്ങളോടും സർപ്പദൈവങ്ങളോടും ചുറ്റുമുള്ള പശു പക്ഷി തുടങ്ങിയ എല്ലാവരും വയറ് നിറയ്ക്കേണ്ടത് ആരുടെ കരുണ കൊണ്ടാണ്? ഗൃഹസ്ഥാശ്രമിയുടെ കരുണ കൊണ്ടാണ്. അത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക. വേദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢം താൻ വിധിനഷ്ടാന ചേതസഃ. േദഭ്യസൂയന്തോ, അസൂയാലുക്കളായിട്ട് എന്നിൽ കൗരവരെയൊക്കെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും, ഈ നിരീശ്വരവാദികളൊക്കെ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവർ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. അവരെ മൂഢന്മാരാണ്. സർവജ്ഞാന വിമൂഢം താൻ, വിമൂഢനാണ് അവരൊക്കെ. സർവജ്ഞാനവും അവരുടെ നശിച്ച് വിധി നഷ്ടാന ചേതസഃ, അവരുടെ എല്ലാ പ്രയത്നങ്ങളും നഷ്ടമാക്കപ്പെടുകയും ചെയ്യുന്നു. കൗരവരെയാണ് ഭഗവാൻ ഇതിൽ ഉദ്ദേശിച്ചത്. അത് മാത്രമല്ല, നമുക്കിപ്പോ കലിയുഗത്തിലാണെങ്കിലോ നമുക്ക് നിരീശ്വരവാദികളാണ്. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നു, ഇനി എന്തിനാ നമ്മൾ ഈ പാപം ചെയ്യുന്നത്? അറിഞ്ഞുകൊണ്ട് എന്തിനാ ചെയ്യുന്നത് കൃഷ്ണ എന്ന് ചോദിക്കുന്നു. അർജുനോവാച അഥകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനുച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോഗിതഃ. അഥകേന പ്രയുക്തോയം, വാർഷ്ണേയ വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്തിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഇത്ര ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യുന്നത്? ഇപ്പൊ നമ്മളും ചിലപ്പോ എന്തെങ്കിലും ഇപ്പം നാളെ എന്തെങ്കിലും വൈഫ് വലിയ സാരിയോ അതല്ലെങ്കിൽ ഡയമണ്ട് ആയിട്ട് നെക്ലസോ എന്തെങ്കിലും പറഞ്ഞു, അതല്ലെങ്കിൽ നമ്മൾക്കൊരു പ്ലോട്ട് ഇഷ്ടമായി, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതിനേക്കാളും നല്ലൊരു കാറ് വേണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ ആരുടെ കൈക്കൂലിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എന്തിനാ അതൊക്കെ ചെയ്യുന്നത്? മനുഷ്യർ ഇഷ്ടമില്ലെങ്കിൽ കൂടി ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച കാമേശ ക്രോധേശ, ആദ്യം കാമമായിട്ട് വരും, നമുക്ക് എന്തിലെങ്കിലും ഒരു ആസക്തി വരും. അതിനുശേഷം നമുക്ക് ദേഷ്യം വരാൻ തുടങ്ങും, അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. രജോഗുണ സമുദ്ഭവ, രജോഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഈ കാമമാണ് മഹാശനവും മഹാപാപ്മ, നമ്മളെ നശിപ്പിക്കാനുള്ള ശത്രുവായിട്ട്. വിദ്യേനമിഹ വൈരിണം, നമ്മളുടെ വൈരിയാണ് ഈ ശത്രു എന്ന് പറയുന്നത്, ഈ കാമം എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. എന്തിനോടെങ്കിലും ഒരു ആസക്തി, നമുക്ക് ഇതിനേക്കാളും നല്ലത് എന്തു തന്നെയാണെങ്കിലും ഭഗവാൻ പറഞ്ഞിട്ട് ദുഃഖാലയം അശാശ്വതം, എന്തും ടെമ്പററി ആണ്. ഇന്ന് നല്ല ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ അത് പഴയതായി കഴിയും, കുട്ടികൾക്ക് പോലും വേണ്ടാണ്ടായി കഴിയും. അതുപോലെ തന്നെ ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാളും നല്ല ഫെസിലിറ്റീസ് ഉള്ള കാറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വേണം എന്ന് തോന്നും. വീടാണെങ്കിലോ എത്ര വലുതായാലും 2 പേരേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വലിയ വലിയ വീട് കെട്ടണം. എത്ര വർഷമാണ് നമ്മൾ അതിൽ ജീവിക്കുക എന്ന് കൂടി നമ്മൾ ഓർക്കില്ല, നമുക്കറിയില്ല എത്ര ആയുസ് ഉണ്ടെന്ന്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വേസ്റ്റ് ചെയ്യാതിരിക്കുക, എല്ലാം ഒരു കൺട്രോളിൽ ചെയ്യുക. എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവൃത്തികളും ശരീരപരമായിട്ടുള്ള എന്ത് പ്രവൃത്തിയും ഒരു കൺട്രോളിൽ പോവുക. അല്ലയോ അർജുന, രജോഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ആ പാപമാണ് ലോകത്തിലെ ശത്രു. ഭഗവാൻ പറയുന്നു, കാമേശ ക്രോധേശ, ആദ്യം കാമമായിട്ട് വരും, പിന്നെ ക്രോധമായിട്ട് മാറും. രജോഗുണ സമുദ്ഭവ, രജോഗുണത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. മഹാശനോ മഹാപാപ്മ, മഹാപാപവും ഉപദ്രവിക്കുന്നതുമാണ്, നമ്മളെ നശിപ്പിക്കുന്നതാണ്. വിദ്യേന മിഹ വൈരിണം, നമ്മളുടെ ശത്രുവാണിത്. എന്ത്? കാമം എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ പറയുന്നു, ധൂമേന മ്രിയതേ വഹ്നിര്യഥാദർശോ മലേനച യഥോൽബേനാവൃതോ ഗർഭ തഥാ തേനേതമാവൃതം. പുക തീനെ എന്ന പോലെയും, വലിയ പുകയുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനുള്ളില് ഈ തീപ്പൊരിയൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ സാധിക്കില്ല. അതുപോലെ കണ്ണാടിയിൽ പൊടി പറ്റി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ റിഫ്ലക്ഷൻ ശരിക്കും മനസ്സിലാവില്ല.
അതുപോലെ തന്നെ കുഞ്ഞ് വയറ്റിനുള്ളിൽ ഉണ്ടെങ്കിൽ പോലും ഗർഭാശയം കൊണ്ട് അത് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിനെ കാണാൻ സാധിക്കില്ല. അതുപോലെയാണ് നമ്മളുടെ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഉള്ളിൽ ആ കാമമുണ്ട്, പക്ഷെ ആർക്കും മനസ്സിലാവില്ല എത്രയാണ് ഈ മനുഷ്യന്റെ ഉള്ളിലുള്ള കാമം എന്നുള്ളത്. എന്തിലും ആകാം, നമുക്ക് അറിയാൻ സാധിക്കില്ല. അടുത്ത് ചെന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഓക്കെ. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യത്തെ ഏതർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. എവിടെയാണ് ഈ കാമം പോയിട്ട് ഇരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. നമ്മൾ ആദ്യം നമ്മളെ കണ്ണുകൊണ്ട് കാണും, പിന്നെ നമ്മൾക്ക് മനസ്സുകൊണ്ട് നമ്മൾ അത് വേണമെന്ന് തീരുമാനിക്കും, ബുദ്ധി കൊണ്ട് നമ്മൾ അത് ഫിക്സ് ചെയ്യും, എനിക്ക് ഇത് തന്നെ വേണമെന്നുള്ളത്. അപ്പം അതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനം. അപ്പൊ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിനുള്ള അർഹതയുണ്ടോ നമ്മൾക്ക്, അല്ലെങ്കിൽ നമ്മൾക്ക് അതിനുള്ള പൈസയുണ്ടോ, ഇതൊന്നും നമ്മൾ നോക്കില്ല. നമ്മളുടെ യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് പോയി കഴിഞ്ഞ് ജീവസത്യ അതിനെ മോഹിപ്പിക്കുന്നു. നമ്മൾക്ക് വേണമെന്നുള്ള ആ ഒരു ഇതിലേക്ക് നമ്മൾ വരുന്നു. എവിടെയാണ് അത് ഇരിക്കുന്നത്? കാമം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ കണ്ണ്, കാത്, സ്പർശം, എന്തു തന്നെയാണെങ്കിലും നാവ്, നാസിക, ഇതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ നെക്സ്റ്റ് ആണ് മനസ്സ് എന്ന് പറയുന്നത്. മനസ്സുകൊണ്ട് നമ്മൾക്കത് വേണം എന്ന് തോന്നും, പിന്നെ ബുദ്ധി കൊണ്ട് നമ്മളത് ഫിക്സ് ചെയ്യും. ഓക്കെ. തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിക്കണം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി എന്തു ചെയ്യുക? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, എന്നിട്ട് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. എന്ത് കണ്ടാലും കണ്ണിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക, കാതിനെ കൺട്രോൾ ചെയ്യുക, സ്പർശത്തെ കൺട്രോൾ ചെയ്യുക, എല്ലാം. നാവാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഉപദ്രവിക്കുക. നാവിനെയാണ് നമ്മൾ ഫസ്റ്റ് കൺട്രോൾ ചെയ്യേണ്ടത്. എന്ത് കണ്ടാലും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേണം, എത്രയാണെങ്കിലും നമുക്ക് തൃപ്തി വരില്ല. അപ്പം ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെയും നശിപ്പിക്കുക. ആദ്യം തന്നെ നമ്മള് ജിഹ്വ എന്ന് പറയുന്നത് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? നമ്മള് നാവിനെ കൺട്രോൾ ചെയ്യേണ്ടത് നാമസ്മരണ കൊണ്ടാണ്. എന്താണ് നമ്മൾക്ക് നാമസ്മരണ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. എന്താണ് ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്? ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയെ നമ്മൾ സ്തുതിക്കുകയാണ്. രാധാറാണി കൃഷ്ണനെ പൂജിക്കാനുള്ള ഒരു അവസരം തരൂ, സർവീസ് ചെയ്യാനുള്ള ഒരു അവസരം തരൂ എന്ന് നമ്മൾ ചോദിക്കുകയാണ് ഹരേ എന്ന് പറയുന്ന വേർഡ് കൊണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? രാമ എന്ന് വിളിക്കുന്നു. എന്താണ് രാമ എന്ന് പറയുന്നത്? ഇതില് പാർവതി ദേവി ഒരു ദിവസം സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു സെക്കൻഡ്. സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശിവൻ പറഞ്ഞു, വിശക്കണു പാർവതി എന്ന്, വിളമ്പു, ചൂട് പോകുന്നു ഫുഡിന്റെ എന്ന് പറഞ്ഞു. പാർവതി ദേവി പറഞ്ഞു, എനിക്ക് സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങിയതേ ഉള്ളൂ, കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളമ്പി തരാം എന്ന് പറഞ്ഞു. അതുവരെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പം ശിവൻ പറഞ്ഞു പാർവതി ദേവിയോട്, സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനി. എന്താണ് ചെറിയൊരു പായമെങ്കിലും പറഞ്ഞു തരുമോ? ഇത്ര വലിയ സഹസ്രനാമം എത്ര നേരാണ് എടുക്കുന്നത്? അപ്പം ഇത് കേനോപായന ലഘുന, ഒന്ന് ലഘുവാക്കി തരുമോ എന്ന് ചോദിക്കണോ പാർവതി ദേവി. അപ്പോ ശിവൻ പറയുന്നു, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ. സഹസ്രനാമത്തിന് തുല്യമാണ് ഓരോ രാമനാമം എന്ന് പറയുന്നു. നമ്മളുടെ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ 4 പ്രാവശ്യം വരുന്നുണ്ട് രാമ എന്നുള്ള വാക്ക്. അതുകൊണ്ടാണ് അത് സഹസ്രനാമം 4 പ്രാവശ്യം ചൊല്ലിയതിന് തുല്യമാണ്. അതുകൊണ്ടാണ് അതിനെ മഹാമന്ത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മള് രാധാറാണിയെ സ്തുതിക്കുന്നു, കൃഷ്ണനെ സ്തുതിക്കുന്നു, രാമനാമം ജപിക്കുന്നു. സഹസ്രനാമത്തിന് തുല്യമായിട്ടുള്ളത്. കാശിയിൽ പോയാല് മരിച്ചു കഴിഞ്ഞാൽ മുക്തി എന്ന് പറയും. ഗംഗാനദിയിൽ കുളിച്ച് മരിച്ചു കഴിഞ്ഞാൽ മുക്തി എന്ന് പറയും. എന്തുകൊണ്ടാണ്? അവിടെ മരിക്കുന്ന ഓരോ പ്രാണിയുടെയും, പട്ടിയായാലും പൂച്ചയായാലും മനുഷ്യനായാലും, ഭഗവാൻ ശിവൻ പാർവതി ദേവി വന്ന് വീശി കൊടുക്കും, ശരീരത്തെ വീശി കൊടുക്കും. എന്നിട്ട് ശിവൻ ഇരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് കാതില് ചൊല്ലിത്തരിക. എന്നിട്ട് അടുത്തിരുന്ന് തലോടി കൊടുത്തുകൊണ്ടാണ് ഓരോ പ്രാണനും പോകുന്നത്. അതുകൊണ്ടാണ് മുക്തി എന്ന് പറയുന്നത് കാശിയിൽ പോയി കഴിഞ്ഞാൽ. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം അത്രത്തോളം പവിത്രമാണ്. പക്ഷെ നമ്മൾക്ക് ആചാര്യന്മാരെ പറഞ്ഞിട്ടില്ല, അവരുടെ പഞ്ചതത്വ മന്ത്രം ചൊല്ലിക്കൊണ്ട് നമ്മൾക്കിപ്പോ കുളിക്കുന്നതിന് മുൻപും ബെഡിൽ ഇരുന്നു കൊണ്ടും കിടക്കാൻ പോകുന്നതിന് മുൻപും ഒക്കെ നമ്മൾക്ക് ചൊല്ലാം എന്ന് പറയുന്നത്. അത്രത്തോളം പവിത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. കൃഷ്ണനെ വിളിക്കുമ്പോൾ എന്താ സംഭവിക്കുക? രാധാറാണിയും കൃഷ്ണനും ബലരാമനും ഒക്കെ നമ്മളുടെ
നാവില് നൃത്തം ചെയ്യുകയാണ്. നമ്മളെ വിളിക്കുമ്പോഴേക്കും കാളിയന്റെ തലയിൽ നൃത്തം ചെയ്ത കാളിയന്റെ ഉള്ളിലെ പോയിസൺ എല്ലാം കളഞ്ഞതുപോലെ തന്നെ നമ്മളുടെ നാവിലിരുന്ന് നമ്മളുടെ ഉള്ളിൽ പ്യൂരിഫൈ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ജിഹ്വയെ കൺട്രോൾ ചെയ്യുന്നത്? നാമം ജപിച്ചുകൊണ്ട്. കണ്ണിനെ എങ്ങനെയാ കൺട്രോൾ ചെയ്യേണ്ടത്? ഭഗവാനെ നോക്കിക്കൊണ്ട്. ഭഗവാനിലും ബ്യൂട്ടിയുള്ളത് ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണനെ നോക്കിക്കൊണ്ട് കണ്ണിനെ കൺട്രോൾ ചെയ്യുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം പോലെയുള്ള ഭജൻസ് കേട്ടുകൊണ്ട് കാതിനെ കൺട്രോൾ ചെയ്യുക. തുളസി മാലയും ഇതെല്ലാം കെട്ടിക്കൊണ്ട് നമ്മളുടെ ത്വക്കിനെ പ്രീതിപ്പെടുത്തുക. നാസികയും അതുപോലെ നമ്മൾക്ക് ഇത് പ്രസാദം കഴിച്ചുകൊണ്ടും തുളസി എന്ന് പറയുന്നതൊക്കെ ധ്യാനിച്ചുകൊണ്ടും നമ്മൾക്ക് നാസികയെ തൃപ്തിപ്പെടുത്താം. ഇതൊക്കെയാണ് കൃഷ്ണ ഭക്തിയിലൂടെ നമ്മൾക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഇങ്ങനെയാണ് കാമത്തെ നശിപ്പിക്കേണ്ടത്. അപ്പം ഇതില് മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ലാസ്റ്റ് ശ്ലോകം. ഇന്ദ്രിയാണി പരാജ്ഞഹോ ഇന്ദ്രിയേഭ്യ പരം മനഃ പരാബുദ്ധിർ യോഗത്തെ പരതസ്തു സഹ. ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് 5 തരം ഇന്ദ്രിയങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞത്. അത് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ്. അപ്പൊ ആ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ എന്ത് ചെയ്യണം? നമ്മളുടെ മനസ്സാവുന്ന കടിഞ്ഞാൺ കൊണ്ട് കെട്ടുക. ആരാണ് കെട്ടേണ്ടത്? സാരഥി ആരാണ്? നമ്മളുടെ തന്നെ ബുദ്ധിയാണ്. അപ്പം നമ്മളുടെ ബുദ്ധി കൊണ്ട് കടിഞ്ഞാൺ എന്ന് പറയുന്ന മനസ്സിനെ കൊണ്ട് നമ്മള് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ കെട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പുറകിലിരിക്കുന്ന ആത്മാവ് സ്വസ്ഥനായിട്ടിരിക്കും. ഓക്കെ. ജഡ പദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇത്രയും മനസ്സിലായോ? മൈൻഡ് കൺട്രോൾ ടെക്നിക്ക് എന്താണ് എന്നുള്ളത്. ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? ഓരോന്നിനെയും ഭഗവാനിൽ തന്നെ ലയിപ്പിക്കുക. എന്നിട്ട് നമ്മളുടെ ബുദ്ധിയാകുന്ന മനസ്സാകുന്ന കടിഞ്ഞാൻ കൊണ്ട് ബുദ്ധി കൊണ്ട് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവ് സ്വസ്ഥനായിട്ടിരിക്കും. ഓക്കെ. ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും മിസ്സായതുണ്ടെങ്കിൽ നമുക്ക് നാളെ പറയും. ഓക്കെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. എനിക്ക് വേറൊരു ക്ലാസ് ഉണ്ട്. വേഗം ചോദിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ജനാർദ്ദനൻ എന്ന പേര് അത് ജനാർദ്ദനൻ എന്ന പേര് പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ട് വന്നതാണ്. പഞ്ചജനൻ എന്ന് പറഞ്ഞ അസുരൻ ഭഗവാന്റെ തന്നെ ശംഖാണ്. ശംഖിന് ഒരു ദിവസം ഭയങ്കര അഹങ്കാരം ഉണ്ടായി. ഞാനാണ് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ ചുണ്ട് അധരപാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വളരെയധികം അഹങ്കാരം ഉണ്ടായി. ആ സമയത്ത് മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. മഹാലക്ഷ്മിയാണ് ഭഗവാന്റെ അധരപാനത്തിന് അത്രയും അർഹതയുള്ളത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നീ ഒരു അസുരനായിട്ട് ഭൂമിയിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭൂമിയിലേക്ക് വന്ന അസുരനെ ഭഗവാൻ കൊന്നതിന് ശേഷം അതിന്റെ അസ്ഥി എടുത്തിട്ട് വീണ്ടും ശംഖാക്കി മാറ്റിയതാണ് പഞ്ചജനൻ എന്ന് പറഞ്ഞ അസുരന്റെ സ്റ്റോറി. പാഞ്ചജന്യം എന്ന് പറയുന്നത് അതാണ്. അപ്പം ഭഗവാനെ ജനാർദ്ദനൻ എന്ന് പറയുന്നത് വർക്കലയിലാണ് ഇവിടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രമുള്ളത്. അപ്പം ഇതാണ് പഞ്ചജനൻ. ഇനിയും ഇതിന്റെ സ്റ്റോറിയുടെ കുറച്ചും കൂടി പാഴ്സിട്ട് അത് നമ്മൾ വേറെ ദിവസം പറയാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അതുപോലെ ഹരേ എന്നുള്ളത് ഹരേ എന്ന് പറയുന്നത് നമ്മളെ രാധാറാണിയെ വിളിക്കുകയാണ്. രാധാറാണിയോട് അപേക്ഷിക്കുകയാണ് നമ്മള് ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം തരൂ എന്ന് ചോദിക്കുകയാണ്. നമ്മള് ഭക്തി തരൂ എന്ന് ചോദിക്കുകയാണ്. രാധാറാണി പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന് പിന്നെ അപ്പീലില്ല. നമ്മൾ എത്ര മോശമായിട്ടുള്ള ആളാണെങ്കിലും രാധാറാണി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ കേൾക്കും. അതുകൊണ്ടാണ് ആദ്യം രാധാറാണിയെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുക എന്ന് പറയുന്നത്. ഓക്കെ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? പറഞ്ഞോളൂ, ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. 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 ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Okay. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നോക്കാം. ഓക്കെ. മാതാജി 42ാമത്തെ ശ്ലോകം, ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, പിന്നെ ആത്മാവുമായിട്ടുള്ള കണക്ഷൻ, അതിന്റെ ഒന്നുകൂടി വ്യക്തമാക്കി തരുന്നത്. മൈൻഡ് കൺട്രോൾ ആണ് ചോദിക്കുന്നത്. മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ, നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങൾ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ്. നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഷുവർ ആയിട്ടും അത് എവിടെയെങ്കിലൊക്കെ പോകും. ഉറപ്പുള്ള കാര്യമാണ്. നമ്മള് ബ്യൂട്ടിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളുടെ കണ്ണ് പോകും, ചെവി പോകും, ത്വക്ക് പോകും, എല്ലാം. അതുകൊണ്ട് തന്നെ അത് കടിഞ്ഞാണില്ലാത്ത കുതിരയെ മനസ്സാവുന്ന കടിഞ്ഞാൺ കൊണ്ട് നമ്മൾ കെട്ടുക, എന്നിട്ട് ബുദ്ധി കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്യുക. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാകും? ആത്മാവിനെ സ്വസ്ഥമാക്കി ഇരുത്താൻ നമ്മൾക്ക് സാധിക്കും. അതല്ലെങ്കിലോ നമ്മൾ കാണുന്നിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് അതിൽ ബന്ധിപ്പിക്കപ്പെടും. എന്നിട്ട് പിന്നെയും നമ്മള് ജനിക്കും, വന്നിട്ട് ഭൂമിയിൽ ഇതെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട്, ആഗ്രഹങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കൺട്രോൾ ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് മനസ്സ് ഭഗവാനിലേക്ക്, നമ്മളുടെ ഈ ആനയൊക്കെ തോട്ടി കൊണ്ട് കൺട്രോൾ ചെയ്യുന്നത് പോലെ നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക, എന്നിട്ട് അത് ആ ഭഗവാനിലേക്ക് കൊണ്ടുവരിക. കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഓക്കെ. ഇനിയും ഇതിന്റെ ഡെവലപ്ഡ് ആയിട്ടുള്ളത് നമ്മൾ എക്സ്പ്ലനേഷൻ ഒക്കെ നാളെ പറയും. എന്താ വെച്ചാൽ കർമ്മയോഗമാണ് 6 ലെസൺസ്, അതിൽ നമ്മൾ ഇതൊക്കെ വരും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജിത്ത് പ്രഭുജി ഡൗട്ട് മാറിയോ? ശ്രീജിത്ത് പ്രഭുജി ഇന്നലെ ചോദിച്ചത് മൈൻഡ് കൺട്രോളിന്റെ കാര്യം, ഡൗട്ട് മാറിയോ? ഡൗട്ട് മാറി. അതെ, ഞാൻ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീജേഷ് ആണ്. മനസ്സിലായോ? അതായത് സ്ഥിതപ്രജ്ഞന്റെ ഗുണങ്ങൾ, അതാണ് ഇന്ദ്രിയം, അതെ, അതുമായിട്ട് ആത്മാവ് മനസ്സിലായി. അതുകൊണ്ട് ഒന്നുകൂടി ക്ലിയർ ആവാൻ വേണ്ടിട്ടാണ് ഞാൻ അത് ചോദിച്ചത്. 42ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാണ്, വേറൊരു ക്ലാസ് ഉണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ബൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പോയില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഇപ്പൊ ജോയിൻ ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ക്വിസ്